Dear students, welcome to revision. Today we are going to revise the first chapters, that is real numbers, polynomials, pair of linear equations in two variables, quadratic equations and arithmetic progressions. Okay, so real numbers, polynomials, linear equation, quadratic equations, this is already in the 8th standard. So that's why we are going to add some properties. Okay, so in the last year, we have linear equation, one variable, two variable, we have to learn a pair item. The AP. Arithmetic progression matra. So namku oro chapters one by one night oro chapters li important aitla points matra namku discuss edupo. So real numbers nammal endana rational irrational enduka parnondayirunnu start edittundirunnathu pudhayitte nammal avade padichirunna oru sambhavayirunnu Euclid's division algorithm ennu parayunnathu. Okay, so division algorithm is the lemma that we have to do in the syllabus. We have to do the lemma algorithm. So, this is the lemma Euclid's division lemma. Euclid's division lemma. We have two integers. A less than B, sorry, A greater than B, and integers. A, B, and the integers. Then, and the lemma is another Euclid's division lemma. There exist unique integers. So, the unique word is importance. Unique integers Q and R such that A is equal to BQ plus R and 0 less than or equal to R less than B. Okay, so this condition is we will call it Euclid's division lemma. That is, we have AB and integers. We will call QR unique integers. Okay, R values are equal to B. Possible allada karanam okke integers aanu nammude a b q r parayunna okke integers aanu so r is equal to b enna sila definition il ezhuthi kaanarundengilum angane kittarilla appo ningal text ilum less than b enna nane use edittullathu so r inde values allengi r inde possibilities ennu parayunnathu 0 mudal b ke tottu munne vareyulla adhaayathu nammal ivide eduthirikkunna b undallo adhil tottu munne vareyulla numbers ippo b enna njan 3 aanu eduthittullathu engil R in the value is 0 less than or equal to R less than 3. That is 0, 1, 2. Okay, these three possibilities are in this case. So, let me just do an example. I have to do A and B. I have 16. A is equal to 16 and B is equal to 3. Okay, I have to do this lemma and split. How do we do this? That is 16 and we have 3. Divide it, okay? Okay, 16 3 etra times 5 times 5 into 3 15 ana remainder 1 man. Okay, so namku ee a nu varana number 16 is equal to 3 into 5 and 5 bq ennaanallo so 3 into 5 plus 1 enna formula eda abi 1 nu varayadha endana remainder aanu nammada r aanu. Okay, ee 5 nu varayunda nammada q aanu. So 16, 3 numbers eduthu kaniyana namaku kittuna q r in the values edakkana 5 1 1. Okay, so ee reethile ee integer eduthu kaniyana ninge idu pole unique aayittla q r find cheyan pattu. So adayirunnu ee lemma parayunnathu. Ee lemma upayogichu kondana nammal algorithm parnittundayirunnathu Euclid's division algorithm. Okay, so avide nammal endinanu use cheynathana important algorithm kaanathu padikkiyalla. എന്തിനാണ് അൽഗോരിതം നമ്മൾ യൂസ് ചെയ്തിരുന്നത് ഓർമ്മയുണ്ടോ HCF കണ്ടുപിടിക്കാനായിരുന്നു അല്ലേ രണ്ട് ഇൻഡിജേഴ്സ് തന്നിട്ടുണ്ടെങ്കിൽ അവ തമ്മിലുള്ള അല്ലെങ്കിൽ അവയുടെ ഹയസ്റ്റ് കോമൺ ഫാക്ടർ ഏതാണെന്ന് കണ്ടുപിടിക്കുകയായിരുന്നു അതായത് യൂക്ലിഡ്സ് ഡിവിഷൻ അൽഗോരിതം. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിൾ എടുക്കാം. എക്സാമ്പിൾ എടുക്കുമ്പോൾ ജനറൽ ആയിട്ടൊന്ന് പറയുകയാണ് എ ബി എന്ന് പറയുന്ന രണ്ട് നമ്പേഴ്സ് ഉണ്ട്, നമുക്ക് അതിൻ്റെ എച്ച് സി എഫ് ആണ് കണ്ടുപിടിക്കേണ്ടത്. Okay, that is HCF of A and B.
അതിനു വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? ആദ്യം നമുക്ക് ഇതുപോലെ യൂക്ലിഡ്സ് ലെമ്മ ഉപയോഗിച്ചിട്ട് എ ബി എന്നുള്ള രണ്ട് നമ്പേഴ്സിന് എഴുതണം. അതായത് എ ഇസ് ഈക്വൽ ടു ബി ക്യൂ പ്ലസ് ആർ എന്നുള്ള ഫോമിൽ, സീറോ ലെസ് താൻ ഈക്വൽ ടു ആർ ലെസ് താൻ ബി. ഈ ഫോമിൽ ആദ്യം നമ്മൾ എഴുതും. ഇൻ കേസ് ഇഫ് ആർ ഇസ് ഈക്വൽ ടു സീറോ ദെൻ എച്ച് സി എഫ് ഇസ് ഈക്വൽ ടു ബി ആയിരിക്കും. അപ്പോൾ നമുക്ക് അവിടെ വെച്ചിട്ട് നിർത്താം. ഇൻ കേസ് ഇഫ് ആർ നോട്ട് ഈക്വൽ ടു സീറോ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത് എന്നറിയോ? ഇവിടെ കിട്ടിയിരിക്കുന്ന റിമൈൻഡർ അഥവാ ആർ എന്നുള്ള നമ്പർ ഉണ്ടല്ലോ, ആ നമ്പറിനെ നമ്മൾ ബിയുടെ പ്ലേസിലേക്ക് കൊടുക്കും, ബിയെ നമ്മൾ എയുടെ പ്ലേസിലേക്ക് കൊടുക്കും. ഓക്കെ, സോ എങ്ങനെ വരും അത്? ബി ഇസ് ഈക്വൽ ടു ആർ ഇൻറ്റു സം നമ്പർ പ്ലസ് വേറൊരു റിമൈൻഡർ. നമുക്ക് വേണമെങ്കിൽ അതിനെ ആർ വൺ എന്ന് കൊടുക്കാം. ആ രീതിയിലാണ് നമ്മൾ പോകുന്നത് അല്ലേ. ഇവിടെ പർട്ടിക്കുലർ ആയിട്ട് വേറൊരു ക്യൂ കിട്ടും, ഇവിടെ വേറൊരു റിമൈൻഡർ ആർ വൺ കിട്ടും. അതായത് എച്ച് സി എഫ് ഓഫ് എ ബി എന്ന് പറയുന്നതും എച്ച് സി എഫ് ഓഫ് ബി ആർ എന്ന് പറയുന്നതും ഈക്വൽ ആയിരിക്കും. ഓക്കെ, സോ ഇവിടെ നമുക്ക് ഈ റിമൈൻഡർ സീറോ കിട്ടുകയാണെങ്കിൽ ഇവിടെ വെച്ചിട്ട് നമ്മൾ നിർത്തും. ഇവിടുത്തെ ബിയുടെ വാല്യൂ എന്താണോ അത് നമ്മൾ എച്ച് സി എഫ് ആക്കി എടുക്കും. അല്ലെങ്കിൽ ആ പ്രോസസ്സ് ആർ സീറോ ടു സീറോ കിട്ടുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യും? കണ്ടിന്യൂ ചെയ്ത് പോകും. ഓക്കെ, സോ ഒരു പർട്ടിക്കുലർ എക്സാമ്പിൾ എടുത്ത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് ജസ്റ്റ് എച്ച് സി എഫ് ഓഫ് ടെൻ ആൻഡ് ഫൈവ് എന്താന്ന് നോക്കാം. ഓക്കെ, സോ എ ഇസ് ഈക്വൽ ടു ബി ക്യു പ്ലസ് ആർ ആണ് നമ്മുടെ ഫോം. എയുടെ വാല്യൂ ടെൻ ആണ്. ടെൻ ഇസ് ഈക്വൽ ടു നമുക്ക് ടെന്നിന് ഇങ്ങനെ എഴുതാം, ഫൈവ് ഇൻറ്റു ടു പ്ലസ് സീറോ എന്നുള്ള ഫോമിൽ എഴുതാം അല്ലേ. അതായത് ക്യു എന്താണ് വന്നത്? ആർ ആണ് വന്നിട്ടുള്ളത്. ആർ എന്ന് പറയുന്നത് സീറോ എന്ന് കിട്ടി, അതായത് റിമൈൻഡർ സീറോ ആണ്. സോ ആർ ഇക്വൽ ടു സീറോ ആയതുകൊണ്ട് ഇവിടെ വെച്ചിട്ട് തന്നെ നമുക്ക് അവസാനിപ്പിക്കാം. എന്നിട്ട് പറയാം മീൻസ് സി എഫ് ഓഫ് ടെൻ ആൻഡ് ഫൈവ് ഇസ് ഈക്വൽ ടു ബിയുടെ വാല്യൂ, അതായത് ഫൈവ് ആണെന്ന് പറയാം. ഓക്കെ, സോ ഇനി സീറോ ആവാത്ത കേസും കൂടി നമുക്ക് നോക്കാം. അടുത്തത് ഞാൻ എടുത്തിരിക്കുന്നത് സിക്സ്റ്റീൻ ത്രീ ആണ്. ഓക്കെ, എ കെ സിക്സ്റ്റീൻ ബി ത്രീ ആണ്. അങ്ങനെയാണെങ്കിൽ എച്ച് സി എഫ് എങ്ങനെയായിരിക്കും വരിക എന്ന് നോക്കാം. ആ സിക്സ്റ്റീൻ ആവുമ്പോൾ നേരത്തെ എഴുതിയ പോലെ സിക്സ്റ്റീനിൽ ത്രീ എത്ര ടൈംസ് പോകും? ഫൈവ് ടൈംസ് പോകും. ഫൈവ് ഇൻറ്റു ത്രീ ഫിഫ്റ്റീൻ ആണ്, റിമൈൻഡർ വൺ വരും. ഓക്കെ, സോ നമുക്ക് സിക്സ്റ്റീൻ സി ഇക്വൽ ടു ത്രീ ഇൻറ്റു ഫൈവ് പ്ലസ് വൺ എന്നുള്ള രീതിയിൽ എഴുതാം. ക്യൂടെ വാല്യൂ വരുന്നത് ഫൈവ് ആണ്, ആറിൻ്റെ വാല്യൂ അഥവാ റിമൈൻഡർ എന്ന് പറയുന്നത് വൺ ആണെന്ന് കിട്ടി. നോട്ട് ഇക്വൽ ടു സീറോ ആണ് അല്ലേ. ഇസ് വൺ ഇസ് നോട്ട് ഇക്വൽ ടു സീറോ. സോ അതുകൊണ്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകേണ്ടതുണ്ട്. എന്താ ചെയ്യേണ്ടത്? പറഞ്ഞിരുന്നു ആറിൻ്റെ വാല്യൂ ബിക്ക് കൊടുക്കുക, അതുപോലെ ബിയുടെ വാല്യൂ എയിലേക്ക് പോകും. ഓക്കെ, സോ ത്രീ ഇസ് ഈക്വൽ ടു വൺ ഇൻറ്റു സംതിങ് പ്ലസ് സംതിങ് എന്നുള്ള ഫോമിൽ വരും അല്ലേ. അതായത് ത്രീയെ നമുക്ക് വൺ ഇൻറ്റു ത്രീ എന്ന് തന്നെ എഴുതാമല്ലോ, ഇൻറ്റിജർ അല്ലേ. വൺ ഇൻറ്റു ത്രീ പ്ലസ് സീറോ. ദെർഫോർ റിമൈൻഡർ സീറോ കിട്ടിയത് കൊണ്ട് നമുക്ക് ഇവിടെ വെച്ചിട്ട് നമ്മുടെ അൽഗോരിതം അവസാനിപ്പിക്കാം. പറഞ്ഞിരുന്നു സീറോ കിട്ടിക്കഴിഞ്ഞാൽ ബിയുടെ പ്ലേസിൽ കിടക്കുന്നത് എന്താണോ അതാണ് എച്ച് സി എഫ് എന്ന് പറയുന്നത്. ഇവിടെ ബിയുടെ പ്ലേസിൽ കിടക്കുന്ന വാല്യൂ എത്രയാണ്? വൺ ആണ് അല്ലേ. സോ എച്ച് സി എഫ് ഓഫ് സിക്സ്റ്റീൻ ആൻഡ് ത്രീ ഇസ് ഈക്വൽ ടു വൺ. അതായത് ഹയസ്റ്റ് കോമൺ ഫാക്ടർ വൺ ആണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് എന്താണ്? ആ രണ്ട് നമ്പേഴ്സ് കോ പ്രൈം ആണ് എന്ന്. അതായത് രണ്ടിലും വൺ അല്ലാതെ കോമൺ ആയിട്ടുള്ള വേറെ ഫാക്ടേഴ്സ് ഒന്നും ഇല്ല. സോ ഈ രീതിയിൽ ഏത് രണ്ട് ഇൻറ്റിജേഴ്സ് തന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എച്ച് സി എഫ് ഡിവിഷൻ അൽഗോരിതം യൂസ് ചെയ്തിട്ട് കണ്ടുപിടിക്കാം. ഇതിപ്പോൾ ചെറിയ നമ്പേഴ്സ് ആയതുകൊണ്ടാണ് രണ്ട് സ്റ്റെപ്പിലൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് വലിയ ലാർജ് ആയിട്ടുള്ള നമ്പേഴ്സൊക്കെയാണ് തന്നിട്ടുള്ളതെങ്കിൽ ഒരുപാട് സ്റ്റെപ്സ് നമുക്ക് ഫോളോ ചെയ്യേണ്ടി വരും. അത്തരം കേസുകളിൽ എച്ച് സി എഫ് ഒക്കെ കണ്ടുപിടിക്കാനുള്ള വേറൊരു മെത്തേഡാണ് പിന്നെ നമ്മൾ പഠിച്ചത്. ഡിവിഷൻ അൽഗോരിതം അല്ലാതെ നമുക്ക് ഫണ്ടമെൻ്റൽ തിയറമോ അരിത്തമെറ്റിക് യൂസ് ചെയ്തുകൊണ്ട് എച്ച് സി എഫ് കണ്ടുപിടിക്കാനുള്ള മെത്തേഡ്. അപ്പോൾ എന്താണ് ഫണ്ടമെൻ്റൽ തിയറം എന്ന് നോക്കാം. ഫണ്ടമെൻ്റൽ തിയറം ഓഫ് അരിത്തമെറ്റിക് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏതൊരു കോമ്പോസിറ്റ് നമ്പർ എടുത്തു കഴിഞ്ഞാലും നമുക്കതിനെ പ്രൈംസിൻ്റെ പ്രൊഡക്റ്റ് ആക്കിയിട്ട് എഴുതാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതായത് ഞാൻ ടെൻ എന്നൊരു നമ്പർ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് അതിനെ ടു ഇൻറ്റു ഫൈവ് എന്ന് എഴുതാം അല്ലേ. ടുവും ഫൈവ് എന്താണ്? പ്രൈം നമ്പേഴ്സ് ആണല്ലോ. വിത്ത് പവേഴ്സ് വൺ, ടു റേസ് ടു വൺ ഇൻറ്റു ഫൈവ് റേസ് ടു വൺ എന്നുള്ള രീതിയിൽ എഴുതാം. വേണമെങ്കിൽ എനിക്ക് ഇതിനെ ഫൈവ് റേസ് ടു വൺ ഇൻറ്റു ടു റേസ് ടു വൺ എന്ന് എഴുതാം. പക്ഷെ എങ്ങനെയാണെങ്കിലും ഈ അപ്പിയർ ചെയ്യുന്ന പ്രൈംസ് സെയിം തന്നെയാണ്, അതിൽ വ്യത്യാസമൊന്നും വരുന്നില്ല അല്ലേ. ഓർഡർ നമ്മൾ മാറ്റി എഴുതി കഴിഞ്ഞാലും ആ അപ്പിയറായി വരുന്ന പ്രൈംസിൽ യാതൊരു വ്യത്യാസം വരുന്നില്ല. സോ അതാണ് നമ്മുടെ ഫണ്ടമെൻ്റൽ തിയറം ഓഫ് അരിത്തമെറ്റിക് പറയുന്നത്. ഓക്കെ, അതുപോലെ എനിക്ക് ഫിഫ്റ്റീനെ ഇങ്ങനെ എഴുതാം, ത്രീ റേസ് ടു വൺ ഇൻറ്റു
5 raised to 1 formula. 18 and 18 prime factorization 82 divided 4 varum. 4 and 2 and divided 2 varum. So 2 raised to 3 and 8 and 4 and 2 square 5 and 5 raised to 1 and so either composite number at the Kayanal primes in the powers and product. Representation is unique. Now, we will order the order. If you have 3 into 5, 5 into 3, 15. So, we will order the order. But, this expression, your representation is unique. HCF of AB LCM of AB ഒക്കെ കണ്ടുപിടിക്കാനാണ് എന്താ ചെയ്തിരുന്നത് A യും B യും നമ്മൾ ഇതുപോലെ പ്രൈം ഫാക്ടറൈസേഷൻ നടത്തിട്ട് ഒരു യൂണിക് റെപ്രസെന്റേഷൻ എഴുതും അതായത് പ്രൈംസിന്റെ പ്രോഡക്റ്റ് ആക്കിട്ട് എഴുതും ഓക്കേ എന്നിട്ട് ചെയ്തിരുന്നത് ഈ A യിലും B യിലും പവേഴ്സിന്റെ അങ്ങനെ പ്രോഡക്റ്റ് സോറി പ്രൈംസിന്റെ പ്രോഡക്റ്റ് ആയിട്ട് നമ്മൾ എഴുതുമ്പോൾ കോമൺ ആയിട്ട് വരുന്ന പ്രൈംസ് ഉണ്ടാവാ അല്ലേ A യ്ക്കും B യ്ക്കും കോമൺ ആയിട്ട് വരുന്ന പ്രൈംസ് ഉണ്ടായിരിക്കും സോ അത്തരത്തിലുള്ള പ്രൈംസിനെ നമ്മൾ നോക്കിയിട്ട് ഏറ്റവും സ്മോളസ്റ്റ് പവറുള്ള പ്രൈം ഏതാണോ ആ പവർ ഒന്നാകെ എടുത്തിട്ട് അത്തരം പവേഴ്സിന്റെ പ്രോഡക്റ്റ് ആണ് HCF വരെ LCM എന്ന് പറയുന്നതോ കോമൺ അല്ല രണ്ട് നമ്പേഴ്സിന്റെയും എല്ലാ പ്രൈം പവേഴ്സും നമ്മൾ നോക്കും എന്നിട്ട് ആ പവേഴ്സിന്റെ ഗ്രേറ്റസ്റ്റ് പവർ വരുന്നതിനെ മാത്രം നമ്മൾ എടുത്തിട്ട് പ്രൊഡക്റ്റ് ചെയ്യും ഇപ്പൊ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കും ഒരു എക്സാമ്പിൾ എഴുതി കഴിഞ്ഞാൽ അതങ്ങ് റെഡിയാകും ഓക്കെ സോ സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ നമുക്ക് ചെയ്ത് നോക്കാം ഞാൻ എയ്ക്ക് 6 അതുപോലെ ബിക്ക് 3 കൊടുക്കാം ഓക്കെ സോ HCF കാണണം അതുപോലെ LCM കണ്ടുപിടിക്കണം ആദ്യം നമുക്ക് ഇത് രണ്ട് നമ്പേഴ്സിനെ പ്രൈം ഫാക്ടറൈസേഷൻ നടത്തണം അപ്പോൾ 6 പ്രൈം ഫാക്ടറൈസേഷൻ നടത്തി കഴിഞ്ഞാൽ 2 വെച്ച് ഡിവൈഡ് ചെയ്താൽ 3 കിട്ടും 3 പ്രൈം ആണ് അവിടെ വെച്ചിട്ട് നിർത്താം 3 ഓൾറെഡി ഇവിടെ പ്രൈം ആയതുകൊണ്ട് നമുക്ക് പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല സോ എ യെ നമുക്ക് അല്ലെങ്കിൽ 6 നമുക്ക് 2 raised to 1 ഇൻറ്റു 3 raised to 1 എന്നുള്ള ഫോമിൽ എഴുതാം ബി അഥവാ 3 നമുക്ക് 3 raised to 1 എന്നുള്ള ഫോമിൽ എഴുതാം ഓക്കെ സോ കോമൺ ആയിട്ടുള്ള പവേഴ്സ് ഉണ്ടോ ആദ്യം HCF കണ്ടോ കേട്ടോ കോമൺ ആയിട്ടുള്ള പവേഴ്സ് ഉണ്ടോ 3 വരുന്നുണ്ട് അല്ലേ കോമൺ ആയിട്ട് വരുന്നത് 3 raised to 1 ആണ് 3 എന്ന് പറഞ്ഞ ഒരു ഫാക്ടറാണ് രണ്ടിൽ നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്നത് ഓക്കെ രണ്ടിൻ്റെ പവർ നോക്കിയാൽ ഏതാ ചെറിയ പവർ വരുന്നത് രണ്ടും സെയിം ആണ് 1 ആണ് വരുന്നത് സോ വലുതേത ചെറുതേതാ നോക്കേണ്ട ആവശ്യമില്ല നമുക്ക് നേരെ ആ പവറിനെ അങ്ങോട്ട് എഴുതിയാൽ മതി അതായത് HCF of 6, 3 = 3 raised to 1 = 3 ആദ്യത്തെ പരിപാടി കഴിഞ്ഞു ഇനി നമുക്ക് LCM ആണ് കണ്ടുപിടിക്കേണ്ടത് LCM ഓഫ് 6, 3 = അതിന് നമ്മൾ കോമൺ ഫാക്ടേഴ്സ് നോക്കേണ്ട ആവശ്യമില്ല എല്ലാ ഫാക്ടേഴ്സും നോക്കണം അല്ലേ അപ്പോൾ ഏതൊക്കെ ഫാക്ടേഴ്സ് ആകെ രണ്ട് ഫാക്ടേഴ്സേ വരുന്നുള്ളൂ 2 അതുപോലെ 3 വരുന്നുള്ളൂ ഇനി ഇതിൻ്റെ പ്രൊഡക്റ്റാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അതിൻ്റെ പവർ എന്താണെന്ന് കൂടി നോക്കണം അല്ലേ രണ്ട് നമ്പേഴ്സിൻ്റെ പ്രൈം ഫാക്ടറൈസേഷൻ്റെ ഓരോന്നിനും ഹയ്യസ്റ്റ് പവർ എത്രയാണ് വരുന്നത് നോക്കാം 2 വരുന്ന ഹയസ്റ്റ് പവർ ഇവിടെ 2 വരുന്നേ ഇല്ല ഇവിടെ 2 raised to 1 സോ നമുക്ക് 2 raised to 1 എടുക്കാം 3 പവർ രണ്ടിലും സെയിം ആണ് വരുന്നത് സോ ഗ്രേറ്റസ്റ്റ് വാല്യൂ നോക്കേണ്ട ആവശ്യമില്ല ആ 1 ഇട്ട് വെച്ചാൽ മതി അതായത് 2 × 3 = 6 എന്ന് വന്നു സോ LCM എന്ന് പറയുന്നത് 6 ആണ് HCF എന്ന് പറയുന്നത് 3 ആണ് സോ ഇതുപോലെ ഏത് രണ്ട് നമ്പേഴ്സ് വന്നാലും നിങ്ങൾക്ക് പ്രൈം ഫാക്ടറൈസേഷൻ നടത്തിയിട്ട് ഇതുപോലെ യുണീക് റെപ്രസെൻറ്റേഷൻ കൊടുക്കുക HCF കാണാൻ വേണ്ടിയിട്ട് കോമൺ ആയിട്ടുള്ള ഫാക്ടേഴ്സ് ഏതാണ് ആ ഫാക്ടേഴ്സ് ആദ്യം എഴുതുക എന്നിട്ട് അതിൻ്റെ പവർ ഏതാണ് അറിയുമെങ്കിൽ ഹയ്യസ്റ്റ് പവർ ഏതാണ് എടുക്കുക ഓക്കെ സോ ഹയസ്റ്റ് അല്ല ലീസ്റ്റ് പവർ സ്മോളസ്റ്റ് പവർ ആണ് എടുക്കേണ്ടത് കേട്ടോ LCM ആണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ കോമൺ ഫാക്ടേഴ്സ് മാത്രമല്ല എല്ലാ ഫാക്ടേഴ്സും രണ്ട് നമ്പേഴ്സിലും അപ്പിയറായി വരുന്ന എല്ലാ ഫാക്ടേഴ്സും എഴുതണം അതിൻ്റെ പവർ എങ്ങനെ എടുക്കണം രണ്ട് നമ്പേഴ്സിൽ നോക്കിയിട്ട് ഹയസ്റ്റ് വാല്യൂ വരുന്നത് ഏതാണോ ആ പവറാണ് ഇവിടെ എടുക്കേണ്ടത് ആ ഒരു വ്യത്യാസം മാത്രമാണ് HCFും LCMും ഫൈൻഡ് ചെയ്യുന്നതിലുള്ളത് അപ്പോൾ ഏത് നമ്പേഴ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിവിഷൻ അൽഗോരിതം യൂസ് ചെയ്തിട്ടും ചെയ്യാം അല്ലെങ്കിൽ കുറച്ച് വലിയ നമ്പേഴ്സൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ പരിപാടിയായിരിക്കും കുറച്ചും കൂടി എളുപ്പമായിട്ടുള്ളത് HCF LCM പറഞ്ഞ ഭാഗത്തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന മറ്റൊരു പ്രോപ്പർട്ടിയാണ് ഞാൻ ഇവിടെ എഴുതിയിട്ടുള്ളത് എന്തായിരുന്നു HCF ഓഫ് AB ഇൻറ്റു LCM ഓഫ് AB = A × B ഓക്കെ A × B അതായത് AB എന്ന് പറഞ്ഞ രണ്ട് നമ്പേഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ രണ്ട് നമ്പേഴ്സിൻ്റെയും HCF LCM പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ആ രണ്ട് നമ്പേഴ്സിൻ്റെയും പ്രൊഡക്റ്റാണ് സോ ഇത് ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രോബ്ലംസ് ചിലപ്പോൾ വരാം കാരണം
ഏതെങ്കിലും ഇതിലേതെങ്കിലും മൂന്ന് സംഭവങ്ങൾ, ചിലപ്പോൾ എയും ബിയും തന്നിട്ടുണ്ടാവാം, അതുപോലെ എൽസിഎമ്മും തന്നിട്ടുണ്ടാവാം. അത് വെച്ചിട്ട് എച്ച് സി എഫ് കണ്ടുപിടിക്കാൻ വേണം. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നേരെ ഈ പ്രോപ്പർട്ടി അങ്ങ് അപ്ലൈ ചെയ്താൽ മതി. നമ്മൾ നോർമൽ വേയിൽ എച്ച് സി എഫ് കണ്ടുപിടിക്കുന്ന പോലെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ എച്ച് സി എഫ് തന്നിട്ടുണ്ടാവാം, എയും ബിയും തന്നിട്ടുണ്ടാവാം, നിങ്ങളുടെ എൽസിഎം ആയിരിക്കും കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ടാവുക. സോ അത്തരം കേസുകളിലൊക്കെ ഈ ഒരു ഇക്വേഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, സോ ഈ ഇക്വേഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്, അതും മനസ്സിൽ വയ്ക്കണം. പിന്നെ ആ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന മറ്റൊരു ചെറിയൊരു പ്രോപ്പർട്ടി ആയിരുന്നു പി എന്ന് പറഞ്ഞൊരു പ്രൈം എടുത്തിട്ടുണ്ടെങ്കിൽ, ആൻഡ് ഇഫ് പി ഡിവൈഡ്സ് എ സ്ക്വയർ ദെൻ പി ഡിവൈഡ്സ് എ. ഓക്കെ, സോ പി എന്ന് പറയുന്ന പ്രൈം ഒരു സ്ക്വയർ നമ്പറിനെ ഡിവൈഡ് ചെയ്യുന്നെങ്കിൽ അതിൻ്റെ സ്ക്വയർ റൂട്ടിനെയും ആ നമ്പർ ഡിവൈഡ് ചെയ്യും. അതായത് പി എന്ന് പറയുന്ന ഒരു പ്രൈം ഫോറിനെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഫോർ എന്ന് പറയുന്നത് ടു സ്ക്വയർ ആണല്ലോ, അങ്ങനെയാണെങ്കിൽ ആ പി എന്ന് പറയുന്ന പ്രൈം ടുവിനെയും ഡിവൈഡ് ചെയ്യും. അതേതാണ് ആ പ്രൈം? ടു എന്നുള്ള പ്രൈം ആണ് അല്ലേ. ഓക്കെ, അപ്പോൾ അത് ഈ രീതിയിലൊന്ന് മനസ്സിലാക്കി വെക്കുക. ഒരു സ്ക്വയർ നമ്പറിനെ ഡിവൈഡ് ചെയ്യുന്ന പ്രൈം അതിൻ്റെ സ്ക്വയർ റൂട്ടിനെയും ഡിവൈഡ് ചെയ്യും, അത്ര മനസ്സിലാക്കിയാൽ മതി. റിയൽ നമ്പേഴ്സ് എന്ന ചാപ്റ്റർ നമുക്ക് വരുമെന്ന് ഉറപ്പിച്ച് പറയാവുന്ന ഒരു പ്രോബ്ലമാണ് അടുത്തത് ഇനി പറയാൻ പോകുന്നത്. എന്തായിരുന്നു റൂട്ട് ടു, റൂട്ട് ത്രീ, റൂട്ട് ഫൈവ്, റൂട്ട് സെവൻ പോലെയുള്ള നമ്പേഴ്സ്? ഓക്കെ, ഇത്തരത്തിലുള്ള നമ്പേഴ്സ് തന്നിട്ട് അത് ഇറാഷണൽ ആണെന്ന് പ്രൂവ് ചെയ്യാനുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എപ്പോഴും ചോദിച്ച് കാണുന്ന ഒരു പ്രോബ്ലമാണ്. ഓക്കെ, നമ്മളെങ്ങനെ ചെയ്തിരുന്ന ഓർമ്മയുണ്ടോ? ഏത് നമ്പറാണെങ്കിലും സെയിം മെത്തേഡാണ്, അതിൽ വരുന്ന നമ്പേഴ്സ് ഡിഫറൻസ് വരുന്നതേ ഉള്ളൂ, മെത്തേഡ് സെയിം ആണ്. സോ അത് നമ്മൾ പ്രൂഫ് കൊടുത്തിരുന്നത് മെത്തേഡ് ഓഫ് കോൺട്രഡിക്ഷൻ വെച്ചിട്ടായിരുന്നു. കോൺട്രഡിക്ഷനിൽ നമ്മൾ എങ്ങനെയാണ്, എന്താണോ നമുക്ക് പ്രൂവ് ചെയ്യാനുള്ളത് അതിൻ്റെ ഓപ്പോസിറ്റാണ് കറക്റ്റാണ് അസ്യൂം ചെയ്യുക അല്ലേ. അതായത് നമുക്ക് പ്രൂവ് ചെയ്യാത്ത കാര്യം തെറ്റാണ് എന്ന് അസ്യൂം ചെയ്തിട്ടാണ് നമ്മൾ തുടങ്ങുക. അപ്പോൾ ലാസ്റ്റ് നമുക്കൊരു കോൺട്രഡിക്ഷനിലേക്ക് വരും, അതിന് കാരണം നമ്മുടെ അസംഷൻ തെറ്റായതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രൂഫ് കംപ്ലീറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. സോ ഇവിടെ ചെയ്യുന്നത് നമുക്ക് ഈ നമ്പേഴ്സ് അല്ലെങ്കിൽ റൂട്ട് ടു ആണ് ഞാൻ എടുക്കുന്നത്, റൂട്ട് ടു ഇറാഷണൽ ആണെന്ന് പ്രൂവ് ചെയ്യണം. സോ അതിന് വേണ്ടിയിട്ട് ഓൺ കോൺട്രറി അസ്യൂം ദാറ്റ് റൂട്ട് ടു ഈസ് നോട്ട് ഇറാഷണൽ, ദാറ്റ് ഈസ് റൂട്ട് ടു ഈസ് റാഷണൽ. ഓക്കെ, സോ അങ്ങനെ അസ്യൂം ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ റാഷണൽ നമ്പേഴ്സ് ആണെങ്കിൽ റൂട്ട് ടു എന്ന നമ്പറിനെ എനിക്ക് എങ്ങനെ എഴുതാം? എ ബൈ ബി എന്നുള്ള ഫോമിൽ എഴുതാലോ. ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, എ ബൈ ബി എന്നുള്ള എക്സ്പ്രഷൻ അല്ലെങ്കിൽ റെപ്രസെൻറ്റേഷൻ കൊടുക്കുമ്പോൾ എയിലും ബിയിലും കോമൺ ടേംസ് ഇല്ലാത്ത രീതിയിൽ എടുക്കണം. അതായത് ചില നമ്പേഴ്സ് ചിലപ്പോൾ 15/3 എന്നൊക്കെ വന്നിട്ടുണ്ടാവാം, അങ്ങനെ വരരുത്. കോമൺ ടേംസിനൊക്കെ ക്യാൻസൽ ചെയ്തിട്ടുള്ള രീതിയിൽ, അതായത് എയും ബിയും കോ പ്രൈംസ് ആയിരിക്കണം. അപ്പോൾ 1/2 എന്നുള്ള രീതിയിലൊക്കെ വരാം, 4/2 എന്നുള്ള രീതിയിൽ വരരുത്. കോമൺ ടേംസ് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും വരരുത്, അത്രയേ ഉള്ളൂ. സോ അത്തരത്തിലുള്ള ഒരു എയും ബിയും ആണ് ഞാൻ അവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റൂട്ട് ടു എനിക്ക് എ ബൈ ബി എന്നുള്ള ഫോമിൽ എഴുതാം. അങ്ങനെയാണെങ്കിൽ എനിക്ക് ബി എ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകാം, ബി റൂട്ട് ടു ഇസ് ഈക്വൽ ടു എ എന്നുള്ള ഫോമിൽ വരും. ഇനി ഞാൻ രണ്ട് സൈഡിലും സ്ക്വയറിങ് നടത്താൻ പോവാണ്. ഓക്കെ, സ്ക്വയറിങ് നടത്തുമ്പോൾ എന്ത് വരും? ബി സ്ക്വയർ ഇൻറ്റു ടു എന്ന് വരും അല്ലേ. അതിൽ ഞാൻ 2b² എഴുതാണ്, 2b² ഈസ് ഈക്വൽ ടു എ സ്ക്വയർ എന്ന് വരും. ക്ലിയർ ആണല്ലോ. ദാറ്റ് ഈസ് 2 ഈസ് എ ഫാക്ടർ ഓഫ് എ സ്ക്വയർ അല്ലേ. 2 × b² ആണ് എ സ്ക്വയർ എന്ന് പറയുന്നത്. അപ്പോൾ എ എന്ന് പറയുന്നത് എന്താണ്? എ സ്ക്വയറിൻ്റെ ഒരു ഫാക്ടറാണ്. നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞു 2 ÷ a² ഇംപ്ലൈസ് 2 ÷ a ആണ്. ഓക്കെ, സോ എ എന്ന് പറയുന്നത് 2 എന്ന നമ്പറിൻ്റെ ഒരു മൾട്ടിപ്പിൾ ആണെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ എനിക്ക് എ എന്ന നമ്പറിനെ 2c എന്നുള്ള രീതിയിൽ എഴുതാലോ. ഓക്കെ, അപ്പോൾ 2 എന്ന നമ്പറിൻ്റെ ഒരു മൾട്ടിപ്പിളാണ് എ എന്ന് കിട്ടി. അപ്പോൾ എയെ ഞാൻ 2c എന്നുള്ള രീതിയിൽ എഴുതി. ഇനി ആ സംഭവം ഞാൻ ഈ ഒരു എക്സ്പ്രഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ 2b² = 2c² 4c² ഇംപ്ലൈസ് b² = 2c² എന്ന് വരും അല്ലേ. രണ്ട് സൈഡിലും 2 വെച്ചിട്ട് അങ്ങ് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ ബി സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? 2 ഒരു മൾട്ടിപ്പിൾ ആണെന്നല്ലേ വന്നത് അല്ലേ. ഇതിവിടെ 2 × b² = 2a² ആണ്. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് 2 × c² = b² ആണ്. ഇംപ്ലൈസ് 2 ÷ b² ഇംപ്ലൈസ് 2 ÷ b. സോ ഇവിടെ 2 ÷ b ഉണ്ട്, അതുപോലെ ഇവിടെ 2 ÷ a ഉണ്ട്. ദാറ്റ് ഈസ് 2 ÷ both a and b, വിച്ച് മീൻസ് എ ആൻഡ് ബി ഹാവ് എ കോമൺ ഫാക്ടർ, ദാറ്റ് ഈസ് 2. ഓക്കെ, ഞാൻ പറഞ്ഞു എ ബൈ ബി എന്ന് പറയുന്നത് എയും ബിയും കോമൺ ഫാക്ടേഴ്സ് ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ ഇപ്പം നമുക്ക് കിട്ടിയത് 2 എന്ന നമ്പർ എയ്ക്കും ബിക്കും കോമൺ ആണ് എന്നാണ്, ഒരു കോൺട്രഡിക്ഷൻ വന്നു.
എന്തുകൊണ്ട് അവിടെ കോൺട്രഡിക്ഷൻ വന്നത്? നമ്മുടെ അസംഷൻ തെറ്റായതുകൊണ്ടാണ്. അതായത് നമ്മുടെ അസംഷൻ തെറ്റാണ്. എ അല്ല, റൂട്ട് ടു ഈസ് നോട്ട് റാഷണൽ, ഇറ്റ് ഈസ് ഇറാഷണൽ നമ്പർ. ഓക്കെ, ഇറ്റ് ഈസ് ഇറാഷണൽ നമ്പർ എന്ന് കൺക്ലൂഡ് ചെയ്യാം. സോ ഏത് നമ്പർ തന്നു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു മെത്തേഡ് പ്രോസസ്സ് സെയിം ആണ്. ഇവിടെ വരുന്ന 2, 4 പോലെയുള്ള നമ്പേഴ്സിൽ മാത്രമേ വ്യത്യാസം വരുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെയാണ്. ഇനി ഇങ്ങനെയുള്ള നമ്പേഴ്സ് മാത്രമല്ല നമുക്ക് ചോദിക്കുക, ചിലപ്പോൾ റാഷണൽ നമ്പേഴ്സും ഇറാഷണൽ നമ്പേഴ്സും കൂടി കൂടിയിട്ടുള്ള നമ്പേഴ്സും ചിലപ്പോൾ വരാം. അതായത് 5 - √3 ഇത് ഇറാഷണൽ ആണെന്ന് എങ്ങനെ പ്രൂവ് ചെയ്യും? അതും ഇപ്പം ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം ഓൺ കോൺട്രറി ഇതൊരു റാഷണൽ നമ്പർ ആണെന്നാണ് അസ്യൂം ചെയ്യും. നമുക്കറിയാം √3 എന്ന് പറയുന്നത് ഇറാഷണൽ ആണ്. നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് 5 - √3 ഇറാഷണൽ ആണെന്നാണ്. സോ 5 - √3 റാഷണൽ ആണെന്ന് അസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ 5 - √3 a/b എന്നുള്ള ഫോമിൽ എഴുതാലോ? ഇവിടെ എയ്ക്കും ബിക്കും കോമൺ ഫാക്ടേഴ്സ് ഒന്നും ഇല്ലാത്ത രീതിയിൽ അസ്യൂം ചെയ്യാം. ഓക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ ഈ √3 മാത്രം ഞാൻ ഈ സൈഡിലേക്ക് കൊണ്ടുപോയിട്ട് a/b 5 അടുത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പം എന്ത് വരും? 5 - a/b ഇസ് ഈക്വൽ ടു √3 എന്ന് വരും. ഓക്കെ, 5 റാഷണൽ നമ്പറാണ് നമുക്കറിയാം, a/b എന്ന് പറയുന്ന റാഷണൽ നമ്പറാണ്. സോ 5 - a/b എന്ന് പറയുന്നത് എന്തായാലും റാഷണൽ നമ്പറാണ്. സോ ഈ ഒരു LHS എന്ന് പറയുന്നത് റാഷണലാണ്, വിച്ച് ഇംപ്ലൈസ് √2 എന്തായിരിക്കണം? ഒരു റാഷണൽ ആവണം അല്ലേ? പക്ഷെ അത് പോസിബിൾ ആണോ? അല്ല, √2 എന്ന് പറഞ്ഞ റാഷണൽ നമ്പർ ആണ് എന്ന് നമുക്കറിയാം. സോ ഇവിടെ ഒരു കോൺട്രഡിക്ഷൻ വന്നു. 5 - a/b ഇറാഷണൽ ആണെങ്കിൽ √3 ഇറാഷണൽ ആവണം, പക്ഷെ √3 ഇറാഷണൽ ആണ്. സോറി, 5 - a/b എന്ന് പറയുന്നത് റാഷണൽ ആവണമെങ്കിൽ √3 എന്ന് പറയുന്നത് എന്താവണം? റാഷണൽ ആവണം. അത് പോസിബിൾ അല്ല, √3 എന്ന് പറയുന്നത് ഇറാഷണൽ ആണെന്ന് നമുക്കറിയാം. സോ കോൺട്രഡിക്ഷൻ വന്നു, അവിടെ വെച്ചിട്ട് നിർത്തി. നമ്മുടെ അസംഷൻ തെറ്റായിരുന്നു, ദാറ്റ് ഈസ് 5 - √3 ഈസ് നോട്ട് റാഷണൽ, ഇറ്റ് ഈസ് ഇറാഷണൽ. സോ ഇത്തരത്തിൽ റാഷണലും ഇറാഷണലും കൂടി വന്നു കഴിഞ്ഞാൽ ഈ രീതിയിലാണ് പ്രൂവ് ചെയ്യേണ്ടത്. നമ്പേഴ്സ് മാറിയാലും സെയിം പ്രോസസ്സ് തന്നെ ഫോളോ ചെയ്താൽ മതി. ഇനി ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള മറ്റൊരു കാര്യം, നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം പഠിച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയെ ഒന്നുകൂടി ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അതായത് ഒരു റാഷണൽ നമ്പറിന് p/q എന്നുള്ള ഫോമുല എഴുതുക, അല്ലെ? ഞാൻ നമ്പറിന് x എന്ന് എടുക്കുകയാണ്. xന് ഞാൻ p/q എന്നുള്ള ഫോമുല എഴുതി. q എന്ന് പറയുന്നത് 2⁻⁵ⁿ എന്നുള്ള ഫോമിലാണ്. അതായത് 2, 5 എന്നുള്ള പ്രൈം നമ്പേഴ്സ് അല്ലാതെ വേറെ ഒരു പ്രൈംസും ക്യൂയുടെ പ്രൈം ഫാക്ടറൈസേഷനിൽ വരുന്നില്ല. അങ്ങനെയാണെങ്കിൽ x ടെർമിനേറ്റ് ചെയ്യും. ഓക്കെ, എന്താണ് x ടെർമിനേറ്റ് ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നത്? ഏതൊരു ഡെസിമൽ നമ്പർ എടുത്തു കഴിഞ്ഞാലും അതിൽ നമുക്ക് രണ്ട് രീതിയിൽ പറയാം. അതായത് ടെർമിനേറ്റിംഗ് ആൻഡ് നോൺ ടെർമിനേറ്റിംഗ്. ഓക്കെ, ടെർമിനേറ്റിംഗ് എന്ന് പറയുന്നത് എന്താ? 1.05 എന്നുള്ള രീതിയിൽ, അല്ലേ? ഒരു പെർട്ടിക്കുലർ സ്റ്റേജിലെത്തി അവിടെ നിൽക്കും. നോൺ ടെർമിനേറ്റിംഗ് എന്ന് പറയുമ്പോൾ അത്തരത്തിലല്ല, 1.35, 4, 5, 6 അങ്ങനെ ഒരു എക്സെട്ര എന്നുള്ള രീതിയിൽ പോകുന്നത്. ഈ നോൺ ടെർമിനേറ്റിംഗ് ഞാൻ വീണ്ടും നമ്മൾ രണ്ട് രീതിയിലാക്കിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് റെക്കറിംഗ് ആൻഡ് നോൺ റെക്കറിംഗ്. റിപ്പീറ്റിംഗ് എന്നുള്ള വേർഡ് വെച്ചിട്ട് നമ്മൾ പറയുന്നത് റിപ്പീറ്റിംഗ് ഓർ നോൺ റിപ്പീറ്റിംഗ്. ഒരു നമ്പർ ഒന്നുകിൽ ടെർമിനേറ്റിംഗ് ആവാം, അല്ലെങ്കിൽ നോൺ ടെർമിനേറ്റിംഗ് വിത്ത് റെക്കറിംഗ് ആണെങ്കിൽ അത്തരത്തിലുള്ള നമ്പേഴ്സിനെ നമ്മൾ റാഷണൽ നമ്പേഴ്സ് എന്ന് പറയാറുള്ളത്. അപ്പോൾ ഏത് റാഷണൽ നമ്പർ എടുത്തു കഴിഞ്ഞാൽ ഒന്നുകിൽ അത് ടെർമിനേറ്റിംഗ് ആകും, ഇനി നോൺ ടെർമിനേറ്റിംഗ് ആണെങ്കിൽ ഓഫ് കോഴ്സ് അത് റിക്കറിംഗ് ആയിരിക്കും. റിക്കറിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 1.3333 എക്സെട്ര എന്നുള്ള രീതിയിലുള്ള നമ്പേഴ്സ് ആണ്. കഴിഞ്ഞ തവണ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഫോമുല എഴുതാം, 1.3 bar എന്നുള്ള ഫോമുല നമുക്ക് അതിനെ റെപ്രസെൻറ്റ് ചെയ്യാം. സോ ഇത്തരത്തിലുള്ള നമ്പർ ആണെങ്കിൽ അത് റാഷണൽ നമ്പറാണ്. നോൺ റെക്കറിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ √2, √3 ഒക്കെ എക്സ്പാൻഷൻ എടുത്തു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള നമ്പറാണ് വരിക. അതായത് യാതൊരു ഓർഡറും ഇല്ലാതെ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന നമ്പേഴ്സ്, എക്സെട്ര പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നോൺ ടെർമിനേറ്റിംഗ് ആയിട്ട് പോകുന്ന റെക്കറിംഗ് ഇല്ലാത്ത നമ്പേഴ്സ്. സോ ഇത്തരം നമ്പേഴ്സാണ് എന്ത്? ഇറാഷണൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇപ്പോൾ നമ്മൾ പറഞ്ഞത് എക്സ് എന്ന് പറയുന്ന റാഷണൽ നമ്പറിനെ p/q എന്നുള്ള ഫോമിൽ എഴുതി, ക്യൂ എന്ന് പറയുന്നത് 2⁻⁵ⁿ എന്നുള്ള ഫോമാണോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എക്സ് എന്തായാലും ടെർമിനേറ്റിംഗ് ആയിരിക്കും. സോ p/q എന്നുള്ള ഫോമിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് കിട്ടും? എക്സ് എന്ന് പറയുന്ന നമ്പർ ടെർമിനേറ്റിംഗ് ആണോ അല്ലേ എന്ന് പറയാം. ഓക്കെ, ഇനി തിരിച്ച് എക്സ് ടെർമിനേറ്റിംഗ് ആണെങ്കിൽ,
എക്സ് ടെർമിനേറ്റിംഗ് ആദ്യം നമുക്കറിയാം എക്സ് ടെർമിനേറ്റിംഗ് ആണ്, അതായത് 0.01 എന്നൊക്കെയുള്ള രീതിയിലാണ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അതിനെ നമ്മൾ പി ബൈ ക്യൂ എന്നുള്ള ഫോമിൽ എഴുതുകയാണെങ്കിൽ ഡിനോമിനേറ്റർ എപ്പോഴും 2n(5n) എന്നുള്ള ഫോമിലായിരിക്കും. അതായത് ഇപ്പോൾ പറഞ്ഞ പ്രോപ്പർട്ടി ഒരു ഇഫ് ആൻഡ് ഓൺലി കണ്ടീഷൻ പോലെ ഇവിടുന്ന് അങ്ങോട്ടേക്കും അവിടെ നിന്ന് ഇങ്ങോട്ടേക്കും നമുക്ക് പറയാം. ഓക്കെ, അത് എങ്ങനെയാ, ജസ്റ്റ് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നോക്കാം. 0.01 എനിക്ക് എങ്ങനെ എഴുതാം, 1/100 എന്നുള്ള ഫോമിൽ എഴുതിക്കൂടെ പി ബൈ ക്യൂ ഫോമിൽ എഴുതുമ്പോൾ. സോ 100നെ 1/10² എന്നുള്ള ഫോമിൽ എഴുതാം അല്ലേ. അതായത് 10നെ എനിക്ക് 2×5 എന്ന് എഴുതാമല്ലോ, ഹോൾ സ്ക്വയർ എന്ന് വരും. അതായത് 1/2² × 5² എന്നുള്ള ഫോമിൽ വരും. ഓക്കെ, 2×10×5× എന്നുള്ള ഫോമിലായല്ലോ. ഇനി അതുപോലെ ഞാൻ വേറെ നമ്പർ എടുക്കുകയാണ്, 0.1 എന്നുള്ള നമ്പറാണ് എടുക്കണമെങ്കിൽ 1/10 ആയിരിക്കും പി ബൈ ക്യൂ ഫോം വരിക. അതായത് 1/2×1×5². ഓക്കെ, സോ ഈ രീതിയിലും വരാം. എങ്ങനെയായാലും 2×10×5² എന്നുള്ള ഫോമിലായിരിക്കും. ചില നമ്പേഴ്സ് ചിലപ്പോൾ എടുക്കുമ്പോൾ ഇപ്പോൾ 0.5 ആണ് എടുക്കുന്നത് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ എക്സ്പാൻഷൻ എഴുതുമ്പോൾ 1/2 ആണ്, പി ബൈ ക്യൂ എക്സ്പ്രഷൻ എഴുതുമ്പോൾ 1/2 ആയിരിക്കും വരിക. അപ്പോൾ ഇവിടെ എന്താണ്, 5 ഉണ്ടോ? ഇല്ല, 1/2×1 ആണ്. പക്ഷെ 5 അവിടെ ഉണ്ട്, 5×0 എന്നുള്ള ഫോമിൽ. സോ ഈ എന്നും എമ്മൊക്കെ എന്താവും, 0 വരാം, പവേഴ്സ് അല്ലേ, കുഴപ്പമൊന്നുമില്ല, 0 വരാം. പക്ഷെ എങ്ങനെയാണ് ജനറൽ ആയിട്ട് നമുക്ക് 2×n×5×m എന്നുള്ള ഫോമിൽ ആ ഡിനോമിനേറ്ററിനെ എഴുതാൻ പറ്റും. സോ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ പ്രോപ്പർട്ടിയാണ്. സോ ഇത്രയാണ് നമുക്ക് റിയൽ നമ്പേഴ്സ് എന്നുള്ള ചാപ്റ്ററുകൾ മെയിനായിട്ട് പറയാനുള്ള പോയിന്റ്സ്. ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററിലേക്ക് പോകാം. അടുത്ത ചാപ്റ്റർ പോളിനോമിയൽസ് ആണ്. പോളിനോമിയൽസ് എന്താണെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല അല്ലെ, നിങ്ങൾ ഒരുപാട് കാര്യം പോളിനോമിയൽസായിട്ട് ബന്ധപ്പെട്ടിട്ട് പഠിച്ചിട്ടുള്ളതാണ്. ഓക്കെ, പോളിനോമിയൽ എന്താണ്, അതിൻ്റെ കോഫിഷ്യൻ്റ് എന്താണ്, അതുപോലെ അതിൻ്റെ ഡിഗ്രി പോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഡിഗ്രി വെച്ചിട്ട് നമുക്ക് ലീനിയർ, ക്വാഡ്രാറ്റിക്, ക്യൂബിക് പോളിനോമിയൽസ് ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം അല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് പ്രോപ്പർട്ടീസ് ആണ് ഈ ചാപ്റ്ററിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നത് സീറോസ് വെച്ചിട്ടാണ്. ഒരു ലീനിയർ പോളിനോമിയലിൻ്റെ സീറോ എന്താണ് എന്ന് കണ്ടുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതായത് ഈ കാര്യം നിങ്ങൾ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുള്ളതാണ്, അത് നമ്മൾ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അതായത് ഒരു ലീനിയർ പോളിനോമിയലിൻ്റെ ജനറൽ ഫോം x+b ആണ്. ഇതിൻ്റെ സീറോ എന്തായിരുന്നു, നമ്മൾ ഇതിൻ്റെ സീറോ ആയിട്ട് അങ്ങ് ഇക്വേറ്റ് ചെയ്തു അല്ലേ. x=-b വിച്ച് ഇംപ്ലൈസ് x=-b/a എന്നുള്ള ഫോമിലായിരുന്നു. അതായത് b എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആണ്. സോ മൈനസ് കോൺസ്റ്റൻ്റ് ഡിവൈഡഡ് ബൈ കോഫിഷ്യൻറ്റ് ഓഫ് a ആണ് ഒരു ലീനിയർ പോളിനോമിയലിൻ്റെ സീറോ എന്ന് പറയുന്നത്. സോ ഇങ്ങനെ ഇക്വേറ്റ് ചെയ്യാതെ തന്നെ നേരിട്ട് ഈ ഒരു റിലേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സീറോ എന്താണെന്ന് നേരിട്ട് പറയാം അല്ലേ. അതായത് x+1 എന്ന് പറയുന്ന ഒരു ലീനിയർ പോളിനോമിയലിൻ്റെ സീറോ എന്ന് പറയുന്നത് x=-constant 1 ആണ്, ഡിവൈഡഡ് ബൈ കോഫിഷ്യന്റ് ഓഫ് a എന്ന് പറയുന്നത് 1 ആണ്. സോ -1 ആണെന്ന് ഈ ഒരു റിലേഷൻ ഉപയോഗിച്ച് നമുക്ക് നേരിട്ട് പറയാം. ഓക്കെ, പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇതിൻ്റെ ജോമെട്രിക്കൽ ആയിട്ടുള്ള കാര്യം. അതായത് ജിയോമെട്രിക്കലി ഒരു ഫംഗ്ഷൻ്റെ അല്ലെങ്കിൽ ഒരു പോളിനോമിയലിൻ്റെ സീറോ എന്താണ് എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഗ്രാഫൊക്കെ ഉപയോഗിച്ചുകൊണ്ട്. പോളിനോമിയൽ ലീനിയർ ആണെങ്കിൽ അതിൻ്റെ ഗ്രാഫ് എപ്പോഴും എന്തായിരിക്കും, ഒരു സ്ട്രേറ്റ് ലൈൻ ആയിരിക്കും അല്ലേ. എക്സ് വൈ ആക്സിസ് ആണെങ്കിൽ ഇതുപോലുള്ള ഒരു സ്ട്രേറ്റ് ലൈൻ ആയിരിക്കും അതിൻ്റെ ഗ്രാഫ് എന്ന് പറയുന്നത്. പല രീതിയിലാവും, ഇതന്നെ ആവണമെന്നില്ല, സെൻറ്ററിലൂടെ പോകുന്നതാവാം, അല്ലാതെ എക്സ് വൈ ആക്സിസിലോട്ട് പാരലായിട്ട് പോകുന്നതാവും, വാട്ടവർ. അതെന്തായാലും ഒരു ലൈൻ ആയിരിക്കും. അതിങ്ങനെ എക്സ് ആക്സിസിനെ വൈ ആക്സിസിനെയൊക്കെ ചിലപ്പോൾ അങ്ങനെ കട്ട് ചെയ്തിട്ട് പോകും. ഓക്കെ, സോ ഒരു ലീനിയർ പോളിനോമിയലിലെ സീറോ എന്ന് പറയുന്നത് ജോമെട്രിക്കലായിട്ട് നമ്മൾ പറയുമ്പോൾ ഈ എക്സിനെ ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന പോയിൻ്റ് ഉണ്ടല്ലോ, ആ പോയിൻ്റാണ് ആക്ച്വലി ആ പോളിനോമിയലിൻ്റെ സീറോ എന്ന് പറയുന്നത്. അതായത് ഈ ഒരു പോളിനോമിയൽ എത്ര സീറോ ഉണ്ട് നോക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അതിൻ്റെ ഗ്രാഫ് വരച്ചിട്ട് എത്ര പോയിൻറ്സിൽ എക്സ് ആക്സിസിനെ ഇൻ്റർസെക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് നോക്കിയാൽ മതി. എത്ര പോയിൻ്റിലുണ്ട്, ഒരു പോയിൻ്റേ ഉള്ളൂ അല്ലേ. സോ ഒരു യുണീക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരൊറ്റ 1, 0 മാത്രമേ ലീനിയറായിട്ടുള്ള പോളിനോമിയൽസിന് ഉണ്ടായിരിക്കുള്ളൂ. ഓക്കെ, ഏത് ലൈൻ ആയിക്കോട്ടെ എക്സ് ആക്സിസിൽ ഒരു തവണയും അത് ഇൻ്റർസെക്റ്റ് ചെയ്യുള്ളൂ. ഓക്കെ, ഇനി ക്വാഡ്രാറ്റിക് ആണെങ്കിൽ, പോളിനോമിയൽ ക്വാഡ്രാറ്റിക് ആണെങ്കിൽ അതിൻ്റെ ഗ്രാഫ് നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു പരാബോള ആയിരിക്കും. പല ടൈപ്പിലുള്ള പരാബോള ആവാം. സോ ഇത്തരത്തിലുള്ള ഒരു പരാബോളയാണെങ്കിൽ ഇവിടെ എത്ര പോയിൻസിലാണ് എക്സ് ആക്സിനെ കട്ട് ചെയ്തിരിക്കുന്നത്, 2 പോയിൻസിലെ അല്ലേ. സോ 2 0 സാധ. ഇനി ചിലപ്പോൾ അത്തരത്തിലാവില്ല, ഇങ്ങനെയായിരിക്കും പരാബോള കൊടുത്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ പല പോലെ വരയ്ക്കുമ്പോൾ ഗ്രാഫ് ഇങ്ങനെയായിരിക്കും. സോ എത്ര പോയിന്റിലാണ്, ഇവിടെ ഒറ്റ പോയിന്റിലെ കട്ട് ചെയ്തിട്ടുള്ളൂ. സോ അതിന് ഒറ്റ 0 മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ അത് റിപ്പീറ്റും 0 ആയിരിക്കാം. ഇനി ഞാൻ ഇങ്ങനെയാണ് ഗ്രാഫ് വരയ്ക്കുന്നതെങ്കിലോ,
അല്ലെങ്കിൽ ഇടുങ്ങിയ ഗ്രാഫ് ഇങ്ങനെയാണല്ലോ. ഒരു പോയിന്റിൽ പോലും വൈ ആക്സിസിൽ ഇന്റർസെക്ട് ചെയ്യുന്നില്ല, ഓക്കെ. പക്ഷെ എക്സ് ആക്സിൽ ഒരു പോയിന്റിൽ പോലും അത് ടച്ച് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഇന്റർസെക്ട് ചെയ്യുന്നില്ല. സോ ഇവിടെ നോ സീറോസ് ആണ്, ഒരു സീറോ പോലും ഉണ്ടാവില്ല. ഓക്കെ, സോ ഒരു ഗ്രാഫ് തന്നു കഴിഞ്ഞാൽ അത് എക്സ് ആക്സിസിനെ എത്ര പോയിന്റ്സിൽ ഇന്റർസെക്ട് ചെയ്യുന്നു എന്നതിനനുസരിച്ച് നമുക്ക് അത്രയും സീറോസ് ഉണ്ട് എന്ന് പറയാം. ഓക്കെ, ഇനി ഞാൻ വേറൊരു തരത്തിലുള്ള പ്രോബ്ലം ചിലപ്പോൾ വരാം. ഏതെങ്കിലും ഒരു ഗ്രാഫ് തന്നിട്ട് അതിൻ്റെ എത്ര സീറോസ് ഉണ്ടാകും എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാം. ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു ഗ്രാഫ് വരയ്ക്കുകയാണ്, ഇങ്ങനെ ഒരു ഗ്രാഫാണ് കിട്ടിയിരിക്കുന്നത് വിചാരിക്കുക. ഇതിൽ എത്ര സീറോസ് ഉണ്ടായിരിക്കും? 1, 2, 3 and 4. ഓക്കെ, ഏതൊരു ഗ്രാഫ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ എത്ര സീറോസ് ഉണ്ടായിരിക്കും എന്ന് പറയാൻ പറ്റും. അത് കഴിഞ്ഞ് പോളിനോമിയൽ എന്ന ചാപ്റ്റർ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് റിസൾട്ടുകൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതായത് റിലേഷൻ ബിറ്റ്വീൻ സീറോസ് ആൻഡ് കോഫിഷ്യൻസ് ഓഫ് എ പോളിനോമിയൽ. ഓക്കെ, സോ ലീനിയറിൻ്റെ കേസ് ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തു. അതായത് ലീനിയർ ആണെങ്കിൽ എക്സ് പ്ലസ് ബി എന്നുള്ള ഫോമിലായിരിക്കും. അതിൻ്റെ സീറോ ഞാൻ ആൽഫ എന്ന് എടുത്തു കഴിഞ്ഞാൽ ആൽഫയുടെ ഫോം എന്തായിരിക്കും നമുക്ക് നമ്മൾ ഡിസ്കസ് ചെയ്തത്, അല്ലെ? മൈനസ് ബി ബൈ എ എന്നുള്ള ഫോമിലായിരിക്കും. അതായത് മൈനസ് കോൺസ്റ്റൻറ്റ് ഡിവൈഡഡ് ബൈ കോഫിഷ്യൻറ്റ് ഓഫ് എക്സ് എന്നുള്ള ഫോമിലായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു പോളിനോമിയൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ സീറോ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഉപയോഗിച്ചുകൊണ്ട് നേരിട്ട് കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞു. ഇനി ഇതുപോലെ ക്വാഡ്രാറ്റിക് ആണെങ്കിൽ എങ്ങനെയായിരിക്കും നോക്കാം. അതായത് ക്വാഡ്രാറ്റിക് ഫോമിൻ്റെ, ക്വാഡ്രാറ്റിക് പോളിനോമിയലിൻ്റെ ജനറൽ ഫോം എന്ന് പറയുന്നത് എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി ആണ്. ഓക്കെ, അപ്പോൾ ക്വാഡ്രാറ്റിക് പോളിനോമിയൽസിന് അറ്റ്മോസ്റ്റ് എത്ര സീറോസ് ഉണ്ടാവും എന്ന് ഗ്രാഫ് പറഞ്ഞപ്പോൾ പറഞ്ഞു മാക്സിമം 2 സീറോസേ ഉണ്ടാവുള്ളൂ. സോ ആ 2 സീറോസ് ഞാൻ ആൽഫ ബീറ്റ എന്നെടുത്തു. ചിലപ്പോൾ അത് സെയിം ആവാം, റിപ്പീറ്റിംഗ് ആവാം, ചിലപ്പോൾ സീറോ ആവാം. ഓക്കെ, വട്ടവർ ആൽഫ ബീറ്റ എന്ന് പറയുന്ന 2 സീറോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കുള്ള പ്രോപ്പർട്ടി ഇതാണ്, ആൽഫ പ്ലസ് ബീറ്റ ഇസ് ഈക്വൽ ടു മൈനസ് ബി ബൈ എ. ഓക്കെ, ഇവിടുത്തെ ബി അല്ല ഇവിടുത്തെ ബി, രണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ബി ബൈ എ എന്നുള്ള ഫോമാണ്, രണ്ടും സെയിം ആണെങ്കിലും ഇവിടെയുള്ള എയും ബി ഒക്കെ ഡിഫറെൻ്റാണ്. ഇവിടെ ബി എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആണ്, എ എന്ന് പറയുന്നത് എക്സിൻ്റെ കോഫിഷ്യൻ്റാണ്. ഒരു ക്വാഡ്രാറ്റിക് പോളിനോമിയലിൻ്റെ ജനറൽ ഫോമിൽ ബി എന്ന് പറയുന്നത് എന്താണ്? കോഫിഷ്യൻ്റ് ഓഫ് എക്സ് ആണ്. ഓക്കെ, സോ മൈനസ് കോഫിഷ്യൻ്റ് ഓഫ് എക്സ് ഡിവൈഡഡ് ബൈ കോഫിഷ്യൻ്റ് ഓഫ് എക്സ് സ്ക്വയർ. അതുപോലെ ഒരു പ്രോപ്പർട്ടി കൂടിയുണ്ട്, ആൽഫ ഇൻറ്റു ബീറ്റ, ആൽഫ ഇൻറ്റു ബീറ്റ ഇസ് ഈക്വൽ ടു സി ബൈ എ ആണ്. ഇവിടെ സി എന്താണ്? കോൺസ്റ്റൻ്റ് ആണ്. സോ കോൺസ്റ്റൻ്റ് ഡിവൈഡഡ് ബൈ കോഫിഷ്യൻ്റ് ഓഫ് എക്സ് സ്ക്വയർ. സോ ക്വാഡ്രാറ്റിക് പോളിനോമിയൽസിൽ ഈ രണ്ട് പ്രോപ്പർട്ടീസ് വരും. ഓക്കെ, സോ ഇവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെ വരികയെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പോളിനോമിയലൊക്കെ തന്നിട്ട് അതിൻ്റെ സീറോ കണ്ടുപിടിച്ചിട്ട് ഈ ഒരു പ്രോപ്പർട്ടീസ് സീറോസും കോഫിഷ്യൻസും തമ്മിൽ ആ പ്രോപ്പർട്ടീസ് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാം. അല്ലെങ്കിൽ ഈ രീതിയിൽ വരാം, ഏതെങ്കിലും 2 സീറോസിൻ്റെ സമ്മും പ്രൊഡക്റ്റും നിങ്ങൾക്ക് തന്നിട്ട് ആ പോളിനോമിയൽ, അവ സീറോ ആയിട്ട് വരുന്ന പോളിനോമിയൽ ഏതാണെന്ന് കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻസൊക്കെ വരാം. അതൊക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. ഇനി നമുക്ക് ക്യൂബിക് പോളിനോമിയലിൻ്റെ കേസിലും കൂടെ പ്രോപ്പർട്ടീസ് പറയാനുണ്ട്. ക്യൂബിക് പോളിനോമിയലിൻ്റെ ജനറൽ ഫോം എന്ന് പറയുന്നത് എ എക്സ് ക്യൂബ് പ്ലസ് ബി എക്സ് സ്ക്വയർ പ്ലസ് സി എക്സ് പ്ലസ് ഡി ആണ്. ഓക്കെ, ഇതാണ് ക്യൂബിക് പോളിനോമിയലിൻ്റെ ജനറൽ ഫോം എന്ന് പറയുന്നത്. ഇനി ഇതിന് എത്ര സീറോസ് ഉണ്ടായിരിക്കും? ഡിഗ്രി 3 ആണ് അല്ലേ. അപ്പോൾ അറ്റ്മോസ്റ്റ് 3 സീറോസ് ഇത്. സോ അതിന് ഞാൻ ആൽഫ ബീറ്റ ഗാമ എന്നെടുത്തിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ പ്രോപ്പർട്ടീസ് ഇതൊക്കെയാണ്, ആൽഫ പ്ലസ് ബീറ്റ പ്ലസ് ഗാമ ഇസ് ഈക്വൽ ടു മൈനസ് ബി ബൈ എ. ഇവിടെ ബി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ എക്സ് സ്ക്വയറിൻ്റെ കോഫിഷ്യൻ്റ് ആണ്. അതായത് കോഫിഷ്യൻ്റ് ഓഫ് എക്സ് സ്ക്വയർ ഡിവൈഡഡ് ബൈ കോഫിഷ്യൻ്റ് ഓഫ് എക്സ് ക്യൂബ്. ഓക്കെ, ഇനി ഇവിടെ പുതിയൊരു പ്രോപ്പർട്ടി ഇവിടെ വരുന്നുണ്ട്, അതായത് ആൽഫ ഇൻറ്റു ബീറ്റ, ആൽഫ ബീറ്റ പ്ലസ് ബീറ്റ ഇൻറ്റു ഗാമ, ബീറ്റ ഗാമ പ്ലസ് ഗാമ ഇൻറ്റു ആൽഫ, ഗാമ ആൽഫ ഇസ് ഈക്വൽ ടു സി ബൈ എ, ദാറ്റ് ഈസ് കോഫിഷ്യൻ്റ് ഓഫ് എക്സ് ഡിവൈഡഡ് ബൈ കോഫിഷ്യൻ്റ് ഓഫ് എക്സ് ക്യൂബ്. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി ഇവിടെ വരുന്നുണ്ട്. ഇനി പ്രൊഡക്റ്റ് ആൽഫ ബീറ്റ ഗാമ ഇസ് ഈക്വൽ ടു ഡി ബൈ എ മൈനസ് ഡി ബൈ എ ആണ്. അതായത് ഡി ഇവിടെ വരുന്നത് കോൺസ്റ്റൻ്റ് അല്ലേ. സോ മൈനസ് കോൺസ്റ്റൻ്റ് ഡിവൈഡഡ് ബൈ കോഫിഷ്യൻ്റ് ഓഫ് എക്സ് ക്യൂബ്. സോ ലീനിയർ ആയപ്പോൾ ഒരൊറ്റ പ്രോപ്പർട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആ സീറോ എന്താണെന്ന് മാത്രമേ നമുക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ.
ക്വാഡ്രാറ്റിക്കിലേക്ക് എത്തിയപ്പോൾ സമവും പ്രൊഡക്റ്റും വന്നു. ക്യൂബിക്കിലേക്ക് എത്തിയപ്പോൾ സമവും പ്രൊഡക്റ്റിനും കൂടെ ഈ രീതിയിലുള്ള ഒരു കോമ്പിനേഷൻ കൂടി വന്നു. സോ മൂന്ന് പ്രോപ്പർട്ടീസ് ആണ് ക്യൂബിക് പോളിനോമിയൽ ഉള്ളത്. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, ഒക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കാം. പോളിനോമിയൽസ് നമുക്ക് അടുത്തതായിട്ട് പറയാനുള്ളത് ഡിവിഷൻ അതുപോലെതാണ്. അതായത് ഫസ്റ്റ് ചാപ്റ്ററിൽ നമ്മൾ പറഞ്ഞു അല്ലേ, എ ബി എന്ന് പറഞ്ഞ രണ്ട് നമ്പേഴ്സ് എടുത്തു കഴിഞ്ഞാൽ കറസ്പോണ്ടിങ് ആയിട്ട് യൂണീക് ആയിട്ട് ക്യൂ ആറും എക്സിസ്റ്റ് ചെയ്യും. സച്ച് ദാറ്റ് എ ഇസ് ഈക്വൽ ടു ബി ക്യു പ്ലസ് ആർ ആണ്. അതുപോലെ സീറോ ലെസ് ദാൻ ഈക്വൽ ടു ആർ ലെസ് ദാൻ ബി ആണ്. ഈ രീതിയിലുള്ള യുണീക് ആയിട്ടുള്ള ക്യൂ ആറും എക്സിസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് പോളിനോമിയൽസിലും ഡിവിഷൻ അൽഗോരിതം ഉണ്ട്. അതെങ്ങനെയാണെന്നാണ് പറയുന്നത്, നമ്മളിവിടെ എയും ബിയും രണ്ട് നമ്പേഴ്സ് എടുക്കുന്നത് പോലെ പി ഓഫ് എക്സ് ക്യൂ ഓഫ് എക്സ് സോറി ജി ഓഫ് എക്സ് പി അല്ല ജി ആണ്, ജി ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ രണ്ട് പോളിനോമിയൽസ് എടുക്കുകയാണ്. ഇവിടെ ബി എന്ന് പറയുന്നത് എയേക്കാളും ചെറിയ നമ്പറാണ് അല്ലെങ്കിൽ അതുപോലെ ജി ഓഫ് എക്സ്, നമുക്ക് രണ്ട് പോളിനോമിയൽസിൻ്റെ ലെങ്ത് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, പക്ഷെ ഡിഗ്രി പറയാം. ജി ഓഫ് എക്സിൻ്റെ ഡിഗ്രി പി ഓഫ് എക്സിനേക്കാളും ചെറുതാവണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ദർ എക്സിസ് ദി യുണീക് ക്യൂ ഓഫ് എക്സ് ആൻഡ് ആർ ഓഫ് എക്സ് സച്ച് ദാറ്റ് പി ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു ജി ഓഫ് എക്സ് ഇൻറ്റു ക്യൂ ഓഫ് എക്സ് പ്ലസ് ആർ ഓഫ് എക്സ്. ഇതുപോലെ തന്നെ ഒരു എക്സ്പ്രഷൻ ആണ് വരുന്നത്. ഓക്കെ, ഇനി ഇവിടെ സീറോ ലെസ് ദാൻ ഇക്വൽ ടു ആർ ലെസ് ദാൻ ബി എന്നുള്ളൊരു കണ്ടീഷൻ കൂടി ഉണ്ടായിരുന്നു റിമൈൻഡറിന് അല്ലേ. ഇവിടുത്തെ റിമൈൻഡർ എന്ന് പറയുന്നത് എന്താണ്, ആർ ഓഫ് എക്സ് ആണ്. സോ അവിടുത്തെ കണ്ടീഷൻ ഇതാണ്, ഡിഗ്രി ഓഫ് ആർ ഓഫ് എക്സ് ഈസ് ഏത് സീറോ ഓർ ലെസ് ദാൻ ഡിഗ്രി ഓഫ് ജി ഓഫ് എക്സ്. ഓക്കെ, സോ ഇവിടെ പറഞ്ഞത് ഒന്നുകിൽ സീറോ ആവണം അല്ലെങ്കിൽ ലെസ് ദാൻ ബി ആവണം എന്നാണ് ആറിൻ്റെ വാല്യൂ. പക്ഷേ ഇവിടെ ആർ എന്ന് പറയുന്നത് എന്താണ്, ഒരു പോളിനോമിയലാണ്. അതുകൊണ്ട് ഡിഗ്രി വെച്ചിട്ടാണ് നമ്മൾ പറയുക, ഒന്നുകിൽ ഡിഗ്രി സീറോ ആവണം, അതായത് കോൺസ്റ്റൻ്റ് ആവണം, അല്ലെങ്കിൽ ഡിഗ്രി എന്താവണം, ജി ഓഫ് എക്സിനേക്കാളും ചെറുതാവണം. ഓക്കെ, അപ്പോൾ ഏത് രണ്ട് പോളിനോമിയൽസ് എടുത്തു കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള രണ്ട് പോളിനോമിയൽ വെച്ചിട്ട് നമുക്ക് ഡിവിഷൻ അൽഗോരിതം അപ്ലൈ ചെയ്യാം. ഒരു ചെറിയൊരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഞാൻ എടുക്കുന്നത് പി ഓഫ് എക്സ് ആക്കി എടുക്കുന്നത് എക്സ് സ്ക്വയർ പ്ലസ് വൺ ആണ്. അതുപോലെ ജി ഓഫ് എക്സ് ആക്കി എടുക്കുന്നത് എക്സ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കാം. എക്സ് സ്ക്വയർ പ്ലസ് വൺ ഡിവൈഡഡ് ബൈ എക്സ്, എക്സ് സ്ക്വയറിനെ എക്സ് വെച്ച് ഡിവൈഡ് ചെയ്താൽ എക്സ് വരും. എക്സ് ഇൻറ്റു എക്സ് എക്സ് സ്ക്വയർ ആണ്, സബ്ട്രാക്ട് ചെയ്താൽ സീറോ വരും, പ്ലസ് വൺ അതുപോലെ എഴുതി. ഓക്കെ, അപ്പോൾ റിമൈൻഡർ വണ്ണ് വന്നു അല്ലേ. അതായത് ഈ പി ഓഫ് എക്സ് ആയി എക്സ് സ്ക്വയർ പ്ലസ് വണ്ണിന് എനിക്ക് എക്സ് ഇൻറ്റു എക്സ് എക്സ് ഇൻറ്റു എക്സ് പ്ലസ് വൺ എന്നുള്ള ഫോമിൽ എഴുതാം. ഇവിടെ പി ഓഫ് എക്സ് എക്സ് സ്ക്വയർ പ്ലസ് വൺ ആയിരുന്നു, ജി ഓഫ് എക്സ് എക്സ് ആണ്, എനിക്ക് കിട്ടിയ ക്യൂ ഓഫ് എക്സും എന്ത് തന്നെയാണ്, ഒരു എക്സ് തന്നെയാണെന്ന് കിട്ടി. ആർ ഓഫ് എക്സ് വൺ ആണ്, സീറോ എന്താ സോറി ഡിഗ്രി എന്താ, ഡിഗ്രി ഓഫ് ആർ ഓഫ് എക്സ് ഈ കേസിൽ വന്നത് സീറോ ആണ്, അതായത് കോൺസ്റ്റൻ്റ് ആണ്. അപ്പം ഏത് രണ്ട് പോളിനോമിയൽസ് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാലും നമുക്ക് ഈ രീതിയിൽ എന്ത് ചെയ്യാം, നമ്മുടെ ഡിവിഷൻ അൽഗോരിതം അപ്ലൈ ചെയ്യാം. സോ ഇത്രയും കാര്യങ്ങളാണ് പോളിനോമിയൽസിൽ നമുക്ക് പ്രധാനമായിട്ട് പറയാനുണ്ടായിരുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ആ റിലേഷൻ തന്നെയാണ് കേട്ടോ, സീറോസും കോഫിഷ്യൻസും തമ്മിലുള്ള റിലേഷൻ തന്നെയാണ് ചാപ്റ്ററിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് നന്നായിട്ട് ഈ ചാപ്റ്ററിൽ നിന്ന് നോക്കാനുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോകും. പെയർ ഓഫ് ലീനിയർ ഇക്വേഷൻസ് ഇൻ ടു വേരിയബിൾസ്. ഓക്കെ, അപ്പോൾ ലീനിയർ ഇക്വേഷൻ എന്താണ് എന്നുള്ളതൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതായത് ലീനിയർ ഇക്വേഷൻ ഇൻ വൺ വേരിയബിൾ നിങ്ങൾ എയ്ത്തിൽ പഠിച്ചിട്ടുണ്ട്, ടു വേരിയബിൾസ് കഴിഞ്ഞ വർഷം പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ സൊല്യൂഷൻസ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക, അതിൻ്റെ ഗ്രാഫ് എങ്ങനെയായിരിക്കും, ഗ്രാഫ് തന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇക്വേഷൻ കണ്ടുപിടിക്കാൻ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് പെയേഴ്സ് വരുമ്പോഴാണ്. അതായത് ഒരു ലീനിയർ ഇക്വേഷൻ, രണ്ട് ലീനിയർ ഇക്വേഷൻസ് ഒരു പെയറായിട്ട് തന്നു കഴിഞ്ഞാൽ എങ്ങനെ അതിൻ്റെ ഗ്രാഫ് വരും, എങ്ങനെ അതിൻ്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കും എന്നുള്ളത്. സോ അത്രയും കാര്യങ്ങൾ അതിൽ പറയാനുള്ളൂ. കൺസെപ്റ്റ് വൈസ് ചെറുതാണെങ്കിലും നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഇതിന് ചെയ്ത് നോക്കാനുണ്ട്. സോ നമ്മൾ ചാപ്റ്റർ തുടങ്ങിയത് ഇതിൻ്റെ ജനറൽ ഫോം പറഞ്ഞുകൊണ്ടാണ്. അതായത് ലീനിയർ ഇക്വേഷൻ്റെ ജനറൽ ഫോം നമുക്കറിയാം, എ എക്സ് പ്ലസ് ബി വൈ പ്ലസ് സി ഈസ് ഈക്വൽ ടു സീറോ. ടു വേരിയബിൾസുള്ള ലീനിയർ ഇക്വേഷൻ്റെ ഫോമാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. പക്ഷെ നമുക്കിവിടെ പെയറാണ്, രണ്ട് ഇക്വേഷൻസ് ഉണ്ട്. സോ നൊട്ടേഷനിൽ മാറ്റം വരുന്നത് ഇതാണ്, എ വൺ ബി വൺ സി വൺ ഉണ്ടാക്കി കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് ഇക്വേഷൻ എനിക്ക് ഞാൻ എഴുതാം, എ ടു എക്സ് പ്ലസ് ബി ടു വൈ പ്ലസ് സി ടു ഈക്വൽ ടു സീറോ. ഇപ്പോൾ ഇതെന്തായി, എ പെയർ ഓഫ് ലീനിയർ ഇക്വേഷൻ ഇൻ ടു വേരിയബിൾസ്. പിന്നെ നമുക്കിതിൽ ഡിസ്കസ് ചെയ്യേണ്ടതായിരുന്ന ഒരു കാര്യം, ഇതിൻ്റെ ഗ്രാഫ് എങ്ങനെയായിരിക്കും വരിക എന്നുള്ളതായിരുന്നു. അതിനുമുമ്പ് ഒരു കാര്യം കൂടെ ഇതിൽ പറയാനുള്ളത്, ഇവിടെ ഒരു കണ്ടീഷൻ കൂടി ഉണ്ട് അല്ലേ. ഇത് ലീനിയർ ഇക്വേഷൻ ആണ് വിത്ത് വേരിയബിൾസ് ടു വേരിയബിൾസ്. അതിനൊരു കണ്ടീഷൻ കൂടി ഉണ്ട്, എക്സിൻ്റെ വൈൻ്റെ കോഫിഷ്യൻസ് ഒരുമിച്ച് സീറോ ആവരുത് എന്നുള്ള കണ്ടീഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ കണ്ടീഷൻ കൂടി നമ്മളിവിടെ പറയുകയാണ്, എ വൺ സ്ക്വയർ പ്ലസ് എ ടു സ്ക്വയർ
sorry b1 square is not equal to 0 idinde meaning endana a1 inde b1 inde value orumichu 0 aavirathu enna adu pole ee equation namukku parayam a2 square plus b2 square is not equal to 0 ee rendu condition kodi idinde general formula kuda parayam marakkarathu okay so idana linear equation inde general form ennu parayundu ee pair of linear equations inde graph engane aanu parayan povundu graph engane irikkum നമുക്ക് അറിയാം ലീനിയർ ഇക്വേഷന്റെ ഗ്രാഫ് എന്ന് പറഞ്ഞാൽ ലൈൻ ആയിരിക്കും അതുകൊണ്ടാണ് നമ്മൾ ലീനിയർ എന്ന് പറയുന്നത് അല്ലേ നമുക്ക് ഇതിന്റെ സൊല്യൂഷൻസിനൊക്കെ ഒരു ലൈനിൽ എക്സ്പ്രസ് ചെയ്യാൻ അല്ലെങ്കിൽ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടി പറ്റും അതുകൊണ്ടാണ് നമ്മൾ അത്ര ഇക്വേഷൻ ലീനിയർ ഇക്വേഷൻസ് എന്ന് പറയുന്നത് സോ ലീനിയർ ഇക്വേഷൻ ആയതുകൊണ്ട് തന്നെ ഓരോ ലീനിയർ ഇക്വേഷന്റെ ഓരോ ഗ്രാഫ് വരും അതായത് ഓരോ ലൈൻസ് വരും സോ ടോട്ടൽ എത്ര ലൈൻസ് ഉണ്ടാവും രണ്ട് ലൈൻസ് ഉണ്ടാവും കാരണം രണ്ട് ഇക്വേഷൻസ് ആണ് നമ്മുടെ കയ്യിലുള്ളത് ഒരു പെയർ ആണല്ലോ സോ അതുകൊണ്ട് തന്നെ ഗ്രാഫ് വരയ്ക്കുമ്പോൾ രണ്ട് ഇക്വേഷനും സെപ്പറേറ്റ് ലൈൻസ് ഉണ്ടാവുക അല്ലേ സോ ടോട്ടലി രണ്ട് ലൈൻസ് ആയിരിക്കും ഉണ്ടാവുക അപ്പോൾ പ്ലെയിനിൽ രണ്ട് ലൈൻസ് ഉണ്ടാവാനുള്ള മൂന്ന് പോസിബിലിറ്റീസ് ആണ് ആകെയുള്ളത് ഏതൊക്കെയാണത് നോക്കാം ഏതൊക്കെയായിരിക്കും രണ്ട് ലൈൻസ് എങ്ങനെയൊക്കെ ഒരു പ്ലെയിനിൽ നമുക്ക് വരയ്ക്കാം ചിലപ്പോൾ ഈ രീതിയിലായിരിക്കും പാരലലായിട്ട് പോകുക അല്ലേ ലൈനാണ് സോ ഞാൻ ഇങ്ങനെ കൂടി വരയ്ക്കുകയാണ് ഈ രീതിയിൽ പാരലലായിട്ട് വരുന്നുണ്ടാവും പാരലൽ ലൈൻസ് ആയിട്ട് വരാം രണ്ട് ഇക്വേഷൻസിൻ്റെ ഗ്രാഫ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഇൻ്റർസെക്റ്റ് ചെയ്തിട്ടും വരാം ഓക്കെ ഇൻ്റർസെക്റ്റ് ചെയ്യുമ്പോൾ ഒരൊറ്റ പോയിന്റിലാണ് ഇൻ്റർസെക്റ്റ് ചെയ്യുന്നത് സോ ഇത്തരത്തിൽ ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന രീതിയിലും എന്ത് വരാം ഗ്രാഫ് വരാം ഓക്കെ ലൈൻ ആയതുകൊണ്ട് ഞാൻ ആരോ മാർക്കൂടി ഇടുകയാണ് മൂന്നാമത്തെ പോസിബിലിറ്റി എന്താ പാരലൽ ആവാം ഇൻ്റർസെക്റ്റ് ചെയ്യാം അല്ലെങ്കിൽ കോയിൻസൈഡ് ചെയ്ത് വരാം അതായത് ഒരു ലൈനിൻ്റെ മുകളിൽ മറ്റൊരു ലൈൻ എന്നുള്ള രീതിയിൽ അതായത് ഇതൊരു ലൈനാണെങ്കിൽ ഇതിൻ്റെ മേലെ കൂടെ തന്നെ പാസ് ചെയ്ത് പോകുന്ന മറ്റൊരു ലൈൻ എന്നുള്ള രീതിയിൽ അതായത് രണ്ട് ലൈനും ഒന്ന് തന്നെ എന്നുള്ള രീതിയിലുള്ള കോയിൻസൈഡ് ചെയ്ത് പോകുന്ന രീതിയിലുള്ള ഗ്രാഫുകളും നമുക്ക് വരാം ഓക്കെ സോ ഈ ഒരു മൂന്ന് പോസിബിലിറ്റി മാത്രമേ നമ്മുടെ ഈ പെയർ ഓഫ് ലീനിയർ ഇക്വേഷൻ്റെ ഗ്രാഫിൽ വരാനുള്ളൂ രണ്ട് ലൈൻസ് തന്നെ വരാനുള്ള കാരണം നമുക്ക് രണ്ട് ലീനിയർ ഇക്വേഷൻസ് ഉള്ളതുകൊണ്ടാണ് സോ ഒന്നുകിൽ അത് പാരലൽ ലൈൻസ് ആവാം ഇൻ്റർസെക്റ്റ് ചെയ്യാം അല്ലെങ്കിൽ കോയിൻസൈഡ് ചെയ്ത് പോവാം ഈ മൂന്ന് പോസിബിലിറ്റിയാണ് ഉള്ളത് ഓക്കെ ഇനി നമ്മൾ ഇതിൻ്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പോവാണ് ഓക്കെ സോ സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ ഇപ്പം ഞാനൊരു ഒരൊറ്റ ലീനിയർ ഇക്വേഷൻ ആണ് എടുക്കുന്നതെങ്കിൽ എക്സ് പ്ലസ് ബി വൈ പ്ലസ് സി ഈക്വൽ ടു 0 എന്ന് പറയുന്ന ഒരു ലീനിയർ ഇക്വേഷൻ സൊല്യൂഷൻ എന്താണെന്ന് നിങ്ങൾ കഴിഞ്ഞ വർഷം പഠിച്ചിട്ടുണ്ട് അതായത് ഈ ഒരു ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന എക്സ് വൈ വാല്യൂസ് ആണ് അല്ലേ അതായത് ഞാൻ 2x പ്ലസ് വൈ പ്ലസ് 1 ഈക്വൽ ടു 0 എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ എക്സിന് വൈക്കും ഏത് വാല്യൂസ് കൊടുക്കുമ്പോഴാണ് ഈ ഒരു ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നത് അതിനെയാണ് നമ്മൾ അതിൻ്റെ സൊല്യൂഷൻ എന്ന് വിളിക്കുന്നത് പക്ഷെ നമുക്കിവിടെ പെയർ ആണ് രണ്ട് ഇക്വേഷൻസ് ഉണ്ട് സോ അതിൻ്റെ സൊല്യൂഷൻ പെയർ ഓഫ് ലീനിയർ ഇക്വേഷൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് രണ്ട് ഇക്വേഷനും സാറ്റിസ്ഫൈ ചെയ്യുന്ന എക്സ് വൈ വാല്യൂസ് ആണ് അതായത് ഒരു ഇക്വേഷൻ മാത്രം സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് കാര്യമില്ല രണ്ട് ഇക്വേഷനും സാറ്റിസ്ഫൈ ചെയ്യണം സോ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ മൂന്ന് മെത്തേഡ്സ് നമുക്ക് പഠിക്കാനുണ്ട് ഓക്കെ സോ ഫസ്റ്റ് മെത്തേഡ് തന്നെ ഗ്രാഫിക്കൽ മെത്തേഡാണ് ഗ്രാഫിക്കൽ മെത്തേഡ് അപ്പൊ ഗ്രാഫിക്കൽ മെത്തേഡ് എങ്ങനെയായിരിക്കും നമ്മൾ ഗ്രാഫ് വരയ്ക്കേണ്ടി വരും അല്ലേ സോ നമ്മൾ എന്ത് ചെയ്യും ഓരോ ഇക്വേഷൻ്റെയും ഗ്രാഫ് വരയ്ക്കും അപ്പൊ രണ്ട് ലൈൻസ് ആയിരിക്കും കിട്ടുക ഇവിടെയൊക്കെ തന്നിരിക്കുന്ന ഏതെങ്കിലും ഒരു രീതിയിലായിരിക്കും നിങ്ങളുടെ ഗ്രാഫ് കിടക്കാം അതായത് ചിലപ്പോൾ അത് പാരലൽ ആവാം ഇൻ്റർസെക്റ്റ് ചെയ്യാം കോയിൻസൈഡ് ചെയ്ത് പോകാം പാരലൽ ആണെങ്കിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ സൊല്യൂഷൻ വരിക നോക്കിയാൽ പാരലൽ ആകുമ്പോൾ യാതൊരു ടച്ചും ഇല്ലാതെ രണ്ട് ലൈൻസ് അങ്ങനെ പോവാണ് അല്ലേ അപ്പോൾ കോമൺ ആയിട്ടുള്ള ഒരു പോയിന്റ് അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള സൊല്യൂഷൻ ഉണ്ടായിരിക്കുമോ ഉണ്ടാവില്ല ഈ ഒരു ലൈൻ എന്ന് പറയുന്നത് ഫസ്റ്റ് ഇക്വേഷൻ്റെ സെക്കൻഡ് ഏതെങ്കിലും ഒരു ഇക്വേഷൻ്റെ ആയിരിക്കും രണ്ടാമത്തെ ലൈൻ എന്ന് പറയുന്നത് മറ്റേ ഇക്വേഷൻ്റെ ആയിരിക്കും പക്ഷേ രണ്ടും കൂടെ സാറ്റിസ്ഫൈ ചെയ്യുന്ന കോമൺ പോയിന്റ്സ് നിങ്ങൾക്ക് ആ ഗ്രാഫിൽ കിട്ടില്ല പാരലൽ ആണെങ്കിൽ സോ അത്തരം കേസിൽ എന്തായിരിക്കും ദർ ഈസ് നോ സൊല്യൂഷൻ ഓക്കെ ഗ്രാഫിക്കൽ മെത്തേഡിൽ എങ്ങനെയാണ് സൊല്യൂഷൻ കണ്ടുപിടിക്കുക എന്നാണ് പറയുന്നത് ഇനി ഇൻ്റർസെക്റ്റ് ചെയ്ത് പോവാണെങ്കിലോ ഈ ഒരൊറ്റ പോയിന്റിൽ കോമൺ ആയിട്ട് വരുന്നുണ്ട് അല്ലേ രണ്ട് ലൈൻസിന് കോമൺ അല്ലേ ഒരു പോയിന്റ് സോ കോമൺ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ഉണ്ട് അതായത് ഒരു യുണീക്ക് സൊല്യൂഷൻ കോയിൻസൈഡ് ചെയ്ത് പോവാണെങ്കിലോ ഒരു ലൈനിൻ്റെ തന്നെ മറ്റ് ലൈൻ ഒന്നിൻ്റെ മേലെ ഒന്ന് എന്നുള്ള രീതിയിലാണ് പോകുന്നത് അല്ലേ അതായത് രണ്ട് ലൈൻസിൻ്റെ എല്ലാ പോയിന്റ്സും എന്താണ് കോമൺ പോയിന്റ്സ് ആണ് ഇവിടെ ഒരു കോമൺ പോയിന്റ് ഉണ്ടായിരുന്നില്ല ഇവിടെ ഒരു കോമൺ പോയിന്റ് ഒരൊറ്റ കോമൺ പോയിന്റ് ഉണ്ടായിരുന്നു ഇവിടെ വരുന്നത് കംപ്ലീറ്റ് കോമൺ പോയിന്റ്സ് ആണ് അതായത് ഇൻഫിനിറ്റ്ലി മെനി സൊല്യൂഷൻസ് ആണ് അത് ഇൻഫിനിറ്റ് നമ്പർ ഓഫ് സൊല്യൂഷൻസ് ആണ് അത് സോ ഇത്തരത്തിൽ പെയർ ഓഫ് ലീനിയർ ഇക്വേഷൻ്റെ ഗ്രാഫ് വരച്ചിട്ട് നമുക്ക് അതിൻ്റെ സൊല്യൂഷൻ എങ്ങനെയാണെന്ന് പറയാം പാരലൽ ആണെങ്കിൽ ദർ ഇസ് നോ സൊല്യൂഷൻ ഇൻ്റർസെക്റ്റ് ചെയ്യുമെങ്കിൽ യുണീക്ക് സൊല്യൂഷൻ ആയിരിക്കും കോയിൻസൈഡ് ചെയ്യുമെങ്കിൽ ഇൻഫിനിറ്റ് നമ്പർ ഓഫ് സൊല്യൂഷൻ ക്ലിയർ ആയല്ലോ അപ്പോൾ ഗ്രാഫ് വരച്ചിട്ട് അല്ലെങ്കിൽ ഗ്രാഫിക്കൽ മെത്തേഡിലൂടെ എങ്ങനെയാണ് നമ്മൾ സൊല്യൂഷൻ കണ്ടുപിടിക്കുക എന്നാണ് ഇപ്പോൾ പറഞ്ഞത് ഓക്കെ ഇനി ഒരു ലീനിയർ ഇക്വേഷന് പെയർ ഓഫ് ലീനിയർ ഇക്വേഷന്
സൊല്യൂഷൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുക. അത് യുണീക്ക് ആയിക്കോട്ടെ ഇൻഫിനിറ്റ് ആയിക്കോട്ടെ, നമ്പർ നോക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരം ഇക്വേഷൻസിന് അല്ലെങ്കിൽ അത്തരം ലീനിയർ ഇക്വേഷൻസിന് പെയർ ഓഫ് ലീനിയർ ഇക്വേഷൻ നമ്മൾ പറയുന്ന പേര് കൺസിസ്റ്റൻ്റ് എന്നാണ്. അതിന് നമ്മൾ കൺസിസ്റ്റൻ്റ് ആണെന്ന് പറയും. ഓക്കെ, അപ്പോൾ ഒരു പെയർ ഓഫ് ലീനിയർ ഇക്വേഷന് സൊല്യൂഷൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൺസിസ്റ്റൻ്റ് എന്ന് പറയും. ഇല്ല എന്നുണ്ടെങ്കിലോ ഇൻ കൺസിസ്റ്റൻ്റ്. ഓക്കെ, അപ്പൊ ആ രണ്ട് ടേംസും കൂടി ഓർത്ത് വെക്കണം. ഇനി സൊല്യൂഷൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കൺസിസ്റ്റന്റ് എന്ന് മാത്രമല്ല ഡിപ്പെൻഡന്റ് ആണ് ആ ഇക്വേഷൻസ് എന്നുള്ള രീതിയിലും വരാറുണ്ട്. ഓക്കെ, അപ്പൊ ഡിപ്പെൻഡന്റ്, കൺസിസ്റ്റന്റ്, ഇൻകൺസിസ്റ്റന്റ് ഈ ടേംസ് കൂടി ഒന്ന് മനസ്സിൽ വെക്കണം. ഓക്കെ, ഇനി ഇവിടെ കുറച്ച് പ്രോപ്പർട്ടീസും കൂടെ പറയുന്നുണ്ട്. അതായത് നമ്മുടെ ഈ കോഫിഷ്യൻസും തമ്മിലുള്ള ഒരു റിലേഷൻ പറയുന്നുണ്ട്. ഗ്രാഫ് പാരലൽ ആണെന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ എ വൺ by a2 is equal to b1 by b2 is not equal to c1 by c2 ആയിരിക്കും. ഓക്കെ, അതായത് എ വൺ ബൈ എ ടു ഈസ് ഈക്വൽ ടു ബി വൺ ബൈ ബി ടു ആയിരിക്കും. പക്ഷെ ദാറ്റ് ഇസ് നോട്ട് ഈക്വൽ ടു സി വൺ ബൈ സി ടു. എ വൺ ബി വൺ സി വൺ എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഫസ്റ്റ് ഇക്വേഷൻ്റെ പൊസിഷൻസ് ആണ്. എ ടു ബി ടു സി ടു എന്ന് പറയുന്നത് സെക്കൻഡ് ഇക്വേഷൻ്റെ പൊസിഷൻസ് ആണ്. ഓക്കെ, അപ്പോൾ പാരലൽ ലൈൻ ആണെങ്കിൽ ദർ ഇസ് നോ സൊല്യൂഷൻ ആൻഡ് ഇത് ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി കൂടി അവിടെ എക്സിസ്റ്റ് ചെയ്യും. ഇനി ഇൻ്റർസെക്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ വരുന്ന പ്രോപ്പർട്ടി ഇങ്ങനെയാണ്. എ വൺ ബൈ എ ടു is not equal to b1 by b2. Okay, so a1 by a2 is not equal to b1 by b2. ഇവിടെ ഈക്വൽ ആയിരുന്നു, സി വൺ ബൈ സി ടുവിനോടാണ് ഈക്വൽ ആവാതിരുന്നത്. പക്ഷെ ഇവിടെ ഇത് തന്നെ ഈക്വൽ അല്ലാതെ വന്നു. ഇനി കോയിൻസൈഡ് ഇത് പോവാണെങ്കിലോ, എ വൺ ബൈ എ ടു ഇസ് ഈക്വൽ ടു ബി വൺ ബൈ ബി ടു ഇസ് ഈക്വൽ ടു സി വൺ ബൈ സി ടു. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ ഒറ്റ അടിക്ക് തന്നെ നമുക്ക് പറയാം. അതായത് പെയർ ഓഫ് ലീനിയർ ഇക്വേഷൻ്റെ ജനറൽ ഫോം എന്താ നമ്മൾ ആദ്യം പറഞ്ഞു. അതിനുശേഷം അതിൻ്റെ ഗ്രാഫുകൾ എങ്ങനെയായിരിക്കും വരിക എന്ന് പറഞ്ഞു. രണ്ട് ലൈൻസാണ് ഗ്രാഫ് വരിക, ആ ലൈൻസിന് വരാവുന്ന പോസിബിലിറ്റീസ് നമ്മൾ പറഞ്ഞു. പാരലൽ ആവാം, ഇൻ്റർസെക്ട് ചെയ്യാം, കോയിൻസൈഡ് ചെയ്യാം. പാരലൽ ആവുകയാണെങ്കിൽ നമ്മൾ ഗ്രാഫിക്കൽ മെത്തേഡിൽ സൊല്യൂഷൻ കണ്ടുപിടിക്കുമ്പോൾ ദർ ഇസ് നോ സൊല്യൂഷൻ. അതുപോലെ ഈ ഇൻകൺസിസ്റ്റൻ്റ് ആയിരിക്കും, ഈ ഒരു പ്രോപ്പർട്ടി എക്സിസ്റ്റ് ചെയ്യും. ഇനി ഇൻ്റർസെക്ട് ചെയ്യുകയാണെങ്കിലോ യുണീക് സൊല്യൂഷൻ ആയിരിക്കും, അതുപോലെ കൺസിസ്റ്റൻ്റ് ആയിരിക്കും, ഡിപ്പെൻഡൻ്റ് ആയിരിക്കും. അതുപോലെ എ വൺ ബൈ എ ടു ഈസ് നോട്ട് ഈക്വൽ ടു ബി വൺ ബൈ ബി ടു, ആ കാര്യം കൂടെ ഓർക്കാനുണ്ട്. അതുപോലെ കോയിൻസൈഡ് ഇത് വരികയാണെങ്കിൽ ഇൻഫിനിറ്റ് നമ്പർ ഓഫ് സൊല്യൂഷൻസ് ഉണ്ടായിരിക്കും, കൺസിസ്റ്റൻ്റ് ആയിരിക്കും. എ വൺ ബൈ എ ടു ഈസ് ഈക്വൽ ടു ബി വൺ ബൈ ബി ടു ഈസ് ഈക്വൽ ടു സി വൺ ബൈ സി ടു, രണ്ടല്ല മൂന്ന് റേഷ്യോസും അവിടെ ഈക്വൽ ആയിട്ട് വന്നു. സോ ഇതുപോലെ ഒരു രണ്ട് ഇക്വേഷൻസ് തന്നു കഴിഞ്ഞാൽ ഗ്രാഫ് പോലും വരയ്ക്കാതെ അതിൻ്റെ ഗ്രാഫ് എങ്ങനെയായിരിക്കും, അതായത് പാരലലായിരിക്കും, ഇൻ്റർസെക്റ്റ് ചെയ്യുക, കോയിൻസൈഡ് ഇത് പോവോ, അല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ എങ്ങനെയായിരിക്കും, എത്ര സൊല്യൂഷൻസ് ഉണ്ടായിരിക്കും, കൺസിസ്റ്റൻ്റ് ആയിരിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരൊറ്റ റേഷ്യോസ് വെച്ചുകൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാം. സോ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ റേഷ്യോസ് ഒക്കെ അതുപോലെ മനസ്സിലാക്കാം, ഏത് രീതിയിലും ക്വസ്റ്റ്യൻസ് വരാം. ചിലപ്പോൾ നിങ്ങൾക്ക് റേഷ്യോ തന്നിട്ട് അല്ലെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് ഗ്രാഫിൻ്റെ പ്രോപ്പർട്ടീസ് പറയാനാവാം, അല്ലെങ്കിൽ ഗ്രാഫ് തന്നിട്ട് തിരിച്ച് പറയാനാവാം. പല രീതിയിലും ചോദിക്കാം. ഇനി രണ്ടാമത്തെ മെത്തേഡ്, സൊല്യൂഷൻ കണ്ടുപിടിക്കാനുള്ള രണ്ടാമത്തെ മെത്തേഡാണ് ആൾജിബ്രായിക് മെത്തേഡ്. ഓക്കെ, സോ ആൾജിബ്രായിക് മെത്തേഡിലൂടെ എങ്ങനെയാണ് സൊല്യൂഷൻ കണ്ടുപിടിക്കുക എന്നത് നമ്മൾ പഠിച്ചതാണ്. ജസ്റ്റ് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എടുക്കുന്ന എക്സാമ്പിൾ ഇതാണ്. എക്സ് പ്ലസ് വൈ ഇസ് ഈക്വൽ ടു വൺ ആൻഡ് ടു എക്സ് പ്ലസ് വൈ ഇസ് ഈക്വൽ ടു ടു. ഓക്കെ, സോ ഇക്വേഷൻസ് ആണ് ഞാൻ എടുക്കുന്നത്. ആദ്യം ചെയ്യേണ്ടത് എന്താണ്, ഈ രണ്ട് ഇക്വേഷനും വൺ ടു എന്ന് നമ്പറിങ് കൊടുക്കാം. ദെൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഇക്വേഷൻ ചൂസ് ചെയ്യാം. ഞാൻ ഫസ്റ്റ് ഇക്വേഷനാണ് ചൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഇക്വേഷൻ എന്ത് ചെയ്യാം, ഒരു വേരിയബിൾ ഇസ് ഈക്വൽ ടു എന്നുള്ള ഫോമിലേക്ക് ആക്കാം. തൽക്കാലം ഞാൻ എക്സ് ഈക്വൽ ടു എന്നുള്ള ഫോമിലേക്ക് ആക്കുകയാണ്. എക്സ് ഈക്വൽ ടു വൺ മൈനസ് വൈ. ഓക്കെ, ഏതെങ്കിലും ഒരു ഇക്വേഷൻ സെലക്ട് ചെയ്യുക, അതിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു വേരിയബിളിനെ മാത്രം ഒരു സൈഡിൽ വെച്ചിട്ട് ബാക്കിയുള്ള അതിനെ കംപ്ലീറ്റ് ആർ എച്ച് എസിലേക്ക് കൊണ്ടുപോകുക. സോ ഞാൻ എക്സ് ഈക്വൽ ടു വൺ മൈനസ് വൈ എന്നുള്ള ഫോമിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിനെന്ത് ചെയ്യാം, ഇക്വേഷൻ ത്രീ എന്ന് പേര് കൊടുക്കാം. ഇനി എന്ത് ചെയ്യാം, നിങ്ങൾ ഏത് ഇക്വേഷനിൽ നിന്നാണോ ഈ ഫോമിലേക്ക് കിട്ടിയത് അതല്ലാത്ത രണ്ടാമത്തെ ഇക്വേഷൻ ഉണ്ടല്ലോ, അതിൽ ഈ എക്സിന് ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. സോ സബ്സ്റ്റിറ്റ്യൂട്ട് ഇക്വേഷൻ ത്രീ ഇൻ ഇക്വേഷൻ ടു ഇംപ്ലൈസ് എന്ത് വരും, 2x plus y is equal to 2 ആണ് അല്ലേ. സോ 2 ഇൻറ്റു വൺ മൈനസ് വൈ പ്ലസ് വൈ ഇസ് ഈക്വൽ ടു ടു എന്ന് വരും. അതായത് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ 2 മൈനസ് 2 ഇൻറ്റു മൈനസ് വൈ മൈനസ് ടു വൈ പ്ലസ് വൈ ഇസ് ഈക്വൽ ടു ടു എന്ന് വരും.
2 minus 2y plus y എന്ന് പറയുമ്പോൾ minus y ആണ് അല്ലേ is equal to 2 എന്ന് വരും that is minus y is equal to 2 minus 2 is equal to 0 implies minus y 0 ആണെങ്കിൽ y of course equal to 0 ആയിരിക്കും അതായത് സൊല്യൂഷൻ കിട്ടിയല്ലോ ഒരു സൊല്യൂഷൻ വൈയുടെ വാല്യൂ മാത്രമേ ആയിട്ടുള്ളൂ അല്ലേ ഇനി എന്ത് ചെയ്താൽ മതി വൈയുടെ വാല്യൂ ഏതെങ്കിലും ഒരു ഇക്വേഷനിൽ അങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി ഞാൻ ഇക്വേഷൻ 1 ൽ കൊടുക്കാണ് x plus y is equal to 0 അല്ലേ സോ ഇക്വേഷൻ 1 implies x plus 0 is equal to 1 implies x equal to 1 x ന്റെ സൊല്യൂഷൻ ആയല്ലോ ഓക്കെ അപ്പോൾ എന്താ ചെയ്തതെന്ന് ഒന്നുകൂടെ പറയാണ് രണ്ട് ഇക്വേഷൻസ് നിങ്ങൾക്ക് ഇതുപോലെ തന്നിട്ടുണ്ടാവും ആൾജിബ്രൈക് മെത്തഡിലൂടെയാണ് നിങ്ങൾ ആൻസർ കണ്ടുപിടിക്കുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു ഇക്വേഷൻ സെലക്ട് ചെയ്യുക അതിൽ ഒരു വേരിയബിൾ x equal to എന്നിട്ട് y ലുള്ള ഒരു ഫംഗ്ഷൻ ഫോമിലേക്ക് എത്തിക്കുക എന്നിട്ട് രണ്ടാമത്തെ ഇക്വേഷനിൽ ഇതങ്ങ് എക്സിന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക അപ്പോൾ സോൾവ് ചെയ്തിട്ട് നിങ്ങൾക്ക് രണ്ടാമത്തെ വേരിയബിളിന് ഒരു വാല്യൂ കിട്ടും എന്നിട്ട് എന്ത് ചെയ്താൽ മതി ആ വാല്യൂ എത്രയാണോ അത് ഫസ്റ്റ് ഇക്വേഷനിലോ സെക്കൻഡ് ഇക്വേഷനിലോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക സോ എക്സ് ഈക്വൽ ടു 1 ആൻഡ് വൈ ഈക്വൽ ടു 0 ഇസ് എ സൊല്യൂഷൻ ഓഫ് ദിസ് പെയർ ഓഫ് ലീനിയർ ഇക്വേഷൻ ഓക്കെ സോ എത്ര സൊല്യൂഷനാണ് നമുക്ക് വന്നതാകെ ഒരു സൊല്യൂഷനാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് അപ്പോൾ ഇത്തരത്തിലാണ് ആൾജിബ്രൈക് മെത്തേഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇനി രണ്ടാമത്തെ മെത്തേഡിലേക്ക് രണ്ടാമത്തെ മെത്തേഡല്ല ഓൾറെഡി നമ്മളൊരു മെത്തേഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രാഫിക് മെത്തേഡ് ഓൾറെഡി നമ്മൾ പറഞ്ഞു ആൾജിബ്രൈക് മെത്തേഡ് പറഞ്ഞു ഇനി നമുക്ക് എലിമിനേഷൻ മെത്തേഡ് കൂടി നോക്കാം എലിമിനേഷൻ മെത്തേഡ് നമ്മൾ ചെയ്യുന്നത് ഒരു വേരിയബിൾ അങ്ങ് എലിമിനേറ്റ് ചെയ്ത് കളയാണ് ഓക്കെ അപ്പോൾ എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം ആദ്യം ഇപ്പോൾ എടുത്തിരിക്കുന്ന എക്സാമ്പിൾ ഞാൻ എടുക്കുന്നത് എക്സ് പ്ലസ് വൈ ഈസ് ഈക്വൽ ടു 1 അതുപോലെ 2x പ്ലസ് വൈ ഈസ് ഈക്വൽ ടു 2 എന്ന് പറയുന്ന ഇക്വേഷൻസ് ആണ് എടുക്കുന്നത് അതിന് ഇക്വേഷൻ 1 ഇക്വേഷൻ 2 എന്ന് പേര് കൊടുക്കുകയാണ് ഇനി എങ്ങനെയാണ് എലിമിനേറ്റ് ചെയ്യാൻ നോക്കാം ഇപ്പോൾ ഇത് എക്സ് വൈയിലാണ് കിടക്കുന്നത് അല്ലേ അപ്പോൾ ഏതെങ്കിലും ഒരു ഇക്വേഷനിൽ നിന്ന് രണ്ടാമത്തെ ഇക്വേഷൻ സബ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വേരിയബിൾ അങ്ങ് പോകണം അപ്പോൾ രണ്ട് ഇക്വേഷനിലും ഏതെങ്കിലും വേരിയബിളിൻ്റെ കോഫിഷ്യൻസ് സെയിം വരുന്നുണ്ടോ നോക്കുക എക്സിന് 1 ആണ് 2 ആണ് പക്ഷേ വൈക്ക് ഇവിടെ രണ്ടും 1 ആണ് അല്ലേ അപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ് ഇക്വേഷൻ 1 മൈനസ് ഇക്വേഷൻ 2 ചെയ്ത് നോക്കുകയാണ് എന്ത് കിട്ടും x plus y is equal to 1 minus 2x plus y is equal to 2. ഓക്കെ അപ്പോൾ സബ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെയൊക്കെ സൈൻസ് ഓപ്പോസിറ്റ് ആക്കിയിട്ട് ആഡ് ചെയ്താൽ മതി x മൈനസ് 2x മൈനസ് x y മൈനസ് y 0 is equal to 1 minus 2 minus 1. Therefore, x is equal to 1. ോ ഇനി എന്ത് ചെയ്യാം ഏതെങ്കിലും ഒരു ഇക്വേഷനിൽ ഈ എക്സിൻ്റെ വാല്യൂ അങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ മതി അതായത് ഞാൻ ഫസ്റ്റ് ഇക്വേഷനിലാണ് കൊടുക്കുന്നതെങ്കിൽ ഇക്വേഷൻ 1 ഇംപ്ലൈസ് എക്സ് പ്ലസ് വൈ ഈസ് ഈക്വൽ ടു 1 ആണ് സോ 1 പ്ലസ് വൈ ഈസ് ഈക്വൽ ടു 1 എന്ന് വരും വൈ ഈസ് ഈക്വൽ ടു 1 മൈനസ് 1 ഈസ് ഈക്വൽ ടു 0 അതായത് സൊല്യൂഷൻ ഏതാണ് എക്സ് ഈക്വൽ ടു 1 വൈ ഈസ് ഈക്വൽ ടു 0 ഒരു യുണീക് സൊല്യൂഷനാണ് കിട്ടിയത് ഇതേ സൊല്യൂഷനല്ലേ നേരത്തെയും കിട്ടിയത് സോ ഏത് മെത്തേഡ് ചെയ്താലും സൊല്യൂഷനിൽ വ്യത്യാസമൊന്നും വരില്ല നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയ മെത്തേഡ് ഏതാണോ അത് ഉപയോഗിച്ചിട്ട് ചെയ്യാം സോ നമുക്ക് ഇവിടെ ഒരു യുണീക് സൊല്യൂഷൻ ആണ് വന്നത് സോ ഇതിൽ ഗ്രാഫിക്കലി എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ ഗ്രാഫ് എങ്ങനെയായിരിക്കും നമുക്ക് പറയാം അല്ലെ ഗ്രാഫ് എങ്ങനെയായിരിക്കും ഇന്റർസെക്റ്റ് ചെയ്തു പോകുന്നതായിരിക്കും ചില കേസുകളിൽ എലിമിനേഷൻ മെത്തേഡ് ആയാലും ആൾജിബ്രൈക് മെത്തേഡ് ആണെങ്കിലും ചില കേസുകളിൽ നിങ്ങൾക്ക് 0 രണ്ട് സീറോസ് വരാം അല്ലെങ്കിൽ ചിലപ്പോൾ സൊല്യൂഷൻ കിട്ടാതെ ഈ രീതിയിൽ എക്സ് ഈക്വൽ ടു വാല്യൂ അല്ലെങ്കിൽ വൈ ഈക്വൽ ടു വാല്യൂ കിട്ടാത്ത കേസുകൾ വരാം സോ അത്തരം കേസുകളിൽ നിങ്ങൾക്ക് എന്ത് വരാം ദെർ ഇസ് നോ സൊല്യൂഷൻ നമ്മൾ അത്തരത്തിലുള്ള പ്രോബ്ലംസ് ഒക്കെ ചെയ്തിട്ടുണ്ട് പാരലായിട്ട് വരുന്ന അതായത് സൊല്യൂഷൻ ഉണ്ടാകുന്ന കേസ് തന്നെ ഇൻഫിനിറ്റ് നമ്പർ ഓഫ് സൊല്യൂഷൻ വരുന്ന കേസും അല്ലെങ്കിൽ ഇതുപോലെ യുണീക് സൊല്യൂഷൻ വരുന്ന കേസും നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് അതുപോലെ സൊല്യൂഷൻ വരാത്ത കേസുകളും നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് സോ അതൊക്കെ നോക്കിയിട്ട് ഡിഫറൻസ് ഒന്ന് മനസ്സിലാക്കാം ഇനി ചാപ്റ്റർ ലാസ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇക്വേഷൻസ് റെഡ്യൂസിബിൾ ടു എ പെയർ ഓഫ് ലീനിയർ ഇക്വേഷൻസ് ആണ് ഓക്കെ അതായത് ചില ഇക്വേഷൻസ് ഇങ്ങനെ ആയിരിക്കാം 2x പ്ലസ് 1y ഈസ് ഈക്വൽ ടു 1 ആൻഡ് 3x പ്ലസ് 2y ഈസ് ഈക്വൽ ടു 3 ഈ ഫോമിലൊക്കെ ഉള്ള ഇക്വേഷൻസ് ഒക്കെ തരാം ഇത് ഒഫ്കോഴ്സ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ പറയാം ഇത് എന്തല്ല ലീനിയർ ഇക്വേഷൻ അല്ല കാരണം ലീനിയർ ഇക്വേഷൻ ഒരിക്കലും വേരിയബിൾസ് ഡിനോമിനേറ്ററിൽ കിടക്കില്ല ഇവിടെ എക്സിൻ്റെ പവർ എന്താ വരുന്നത് 1/x നമുക്ക് എക്സ് റേസ് ടു മൈനസ് 1 എന്ന് എഴുതാം അല്ലേ എക്സിൻ്റെ പവർ ഒരിക്കലും മൈനസ് വരില്ല എപ്പോഴും ഒന്നുകിൽ 0 ആവാം അല്ലെങ്കിൽ 0 വരില്ല പോസിറ്റീവ് നമ്പേഴ്സ് ആയിരിക്കും നമുക്ക് കിട്ടേണ്ടത് അപ്പോഴെല്ലാം ആ ലീനിയർ ഇക്വേഷനിലെല്ലാം വേരിയബിൾസ് തന്നെ ഉണ്ടാവുള്ളൂ സോ പോസിറ്റീവ് നമ്പേഴ്സ് വരാൻ പാടുള്ളൂ ഇവിടെയൊക്കെ മൈനസ് ആണ് പവേഴ്സ് വരുന്നത് ഇത് രണ്ടും എന്തല്ല ലീനിയർ ഇക്വേഷൻസ് അല്ല പക്ഷെ നമുക്ക് ഇതിൻ്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാം എങ്ങനെ ഇതിന് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണ് 2 × 1/x + 1 × 1/y = 1
3 into 1 by x plus 2 into 1 by y is equal to 3. നോക്കിയേ വൺ ബൈ എക്സ് വൺ ബൈ എക്സ് അല്ലേ. ഞാൻ ആ വൺ ബൈ എക്സിനെ പി എന്ന് പറയുന്ന ഒരു വേരിയബിളാക്കി ചേഞ്ച് ചെയ്തു, ടു പി പ്ലസ്. അതുപോലെ വൺ ബൈ വൈയെ ക്യു എന്നൊരു വേരിയബിളാക്കി ചേഞ്ച് ചെയ്തു, ബാക്കി കോൺസ്റ്റന്റ്സ് ഒക്കെ അതുപോലെ വെച്ചു. ടു ക്യു ഈക്വൽ ടു 3. ഇപ്പൊ ഇതെന്തായി, രണ്ട് വേരിയബിൾസിലുള്ള ഒരു ലീനിയർ ഇക്വേഷൻ, പെയർ ഓഫ് ലീനിയർ ഇക്വേഷൻ ആയല്ലോ. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മെത്തഡ്, ആൾജിബ്രയ്ക്കോ അല്ലെങ്കിൽ ഗ്രാഫിക്കലോ അതോ അല്ലെങ്കിൽ എലിമിനേഷൻ മെത്തഡൊക്കെ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാം. അപ്പം നിങ്ങൾക്ക് കിട്ടുന്നത് പി ക്യു വാല്യൂസ് ആയിരിക്കും അല്ലേ. പി അപ്പോൾ വൺ ബൈ എക്സ് ആയിരിക്കും, ക്യൂ എന്ന് പറയുന്നത് വൺ ബൈ വൈ ആയിരിക്കും. അപ്പോൾ അതൊന്ന് മാറ്റം വരുത്താനുണ്ട്. അതായത് നിങ്ങൾ നോർമലി സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നത് പോലെ എന്ത് ചെയ്യുക, പിയും ക്യൂവും കണ്ടുപിടിക്കുക. സോ പി എന്ന് പറയുന്നത് വൺ ബൈ എക്സ് ആണ്, നമുക്ക് വേണ്ടത് എക്സിൻ്റെ വാല്യൂ ആണ്. ഇംപ്ലൈസ് എക്സ് ഈക്വൽ ടു വൺ ബൈ പി ആക്കി എടുത്താൽ മതി. അതുപോലെ ക്യൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് വൺ ബൈ വൈ ആണ്. അതിനെ ഒന്ന് ജസ്റ്റ് റെസിപ്രോക്കൽ എടുത്താൽ എക്സ് വൈ വാല്യൂസ് കിട്ടും. അതായിരിക്കും ഞാൻ നേരത്തെ എഴുതിയിരുന്ന ആ ഒരു ഇക്വേഷൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത്. സോ ഇത്തരത്തിൽ ഒറ്റയടിക്ക് നോക്കുമ്പോൾ ലീനിയർ ഇക്വേഷൻ അല്ല, അങ്ങനെയുള്ള സൊല്യൂഷൻസ് തന്നാൽ പോലും ഇത്തരത്തിൽ നമുക്ക് റിഡ്യൂസ് ചെയ്ത് ലീനിയർ ഇക്വേഷൻസ് ആക്കി മാറ്റിയിട്ട് സൊല്യൂഷൻ കണ്ടുപിടിക്കാം. അത്തരത്തിലുള്ള പ്രോബ്ലംസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇത്രയൊക്കെയാണ് ആ ചാപ്റ്ററിൽ, തേർഡ് ചാപ്റ്ററിൽ നമുക്ക് പറയാനുണ്ടായിരുന്നത്. ഫോർത്ത് ചാപ്റ്റർ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആണ്. സോ ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ എന്താ നമുക്കറിയാം, ഒരു ക്വാഡ്രാറ്റിക് ഫോമിലുള്ളതാണ് അല്ലേ. അതിൻ്റെ ജനറൽ ഫോം വരുന്നത് ഇങ്ങനെയാണ്, എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി ഇസ് ഈക്വൽ ടു 0. ഇവിടെ ഒരു കണ്ടീഷൻ കൂടി നമ്മൾ പറയാറുണ്ട്, എ നോട്ട് ഈക്വൽ ടു 0. അതായത് എക്സ് സ്ക്വയറിൻ്റെ കോഫിഷ്യൻ്റ് ഒരിക്കലും 0 വരാൻ പാടില്ല. ഓക്കെ, ആ ഒരു കണ്ടീഷൻ കൂടി അവിടെ ഓർത്ത് വെക്കണം. ദെൻ ആ ഭാഗത്ത് നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ആൾജിബ്രയ്ക് ഫോം തന്നിട്ടുണ്ടെങ്കിൽ അത് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആണോ എന്ന് ചെക്ക് ചെയ്യുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വെച്ചിട്ടായിരുന്നു. അതായത് എക്സ് പ്ലസ് ടു ഹോൾ സ്ക്വയർ പ്ലസ് 1 ഇസ് ഈക്വൽ ടു 2x മൈനസ് 3. ഇങ്ങനെ ഒരു ആൾജിബ്രയ്ക് ഫോം തന്നു കഴിഞ്ഞാൽ അത് ക്വാഡ്രാറ്റിക് ആണോ എന്ന് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി, LHS-നെയും RHS-നെയും മാക്സിമം സിംപ്ലിഫൈ ചെയ്ത് കാര്യങ്ങൾ ഇത് ചെയ്ത് വെച്ചാൽ മതി. അതായത് എക്സ് പ്ലസ് ടു ഹോൾ സ്ക്വയർ എന്ന് പറയുമ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് 2x പ്ലസ് 4 ആണ്, ദെൻ പ്ലസ് 1 ഉണ്ട്, ഇത് ഈക്വൽ ടു 2x മൈനസ് 3 ആണ്. ഇതിന് കമ്പ്യൂട്ടർ നമുക്ക് ഇപ്പുറത്തേക്ക് കൊണ്ടുവരാം. അപ്പോൾ എന്തുവരും, എക്സ് സ്ക്വയർ പ്ലസ് 2x ഇവിടെ ഉണ്ട്, ഒരു 2x ഇവിടെ നിന്ന് വരാൻ, സോ മൈനസ് 2x. 4 പ്ലസ് 1 5 ആണ്, ഈ മൈനസ് 3 ഇങ്ങോട്ടേക്ക് വരുമ്പോൾ പ്ലസ് 3 ഇസ് ഈക്വൽ ടു 0 എന്ന് വരും. വിച്ച് ഇംപ്ലൈസ് എക്സ് സ്ക്വയർ 2x മൈനസ് 2x 0 ആയിപ്പോയി, 5 പ്ലസ് 3 പ്ലസ് 8 ഇസ് ഈക്വൽ ടു 0. സോ ഡിഗ്രി 2 ആണ്, കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണ്, എക്സ് സ്ക്വയർ പ്ലസ് 8 ഇസ് ഈക്വൽ ടു 0 എന്ന് പറയുന്ന ക്വാഡ്രാറ്റിക് ഫോമാണ് നമുക്ക് ഇവിടെ തന്നിട്ടുള്ളത്. സോ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് വരാം, അല്ലെങ്കിൽ ഇപ്പോൾ വേർഡ് പ്രോബ്ലം തന്നിട്ട് അതിനെ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആക്കി മാറ്റാനുള്ള രീതിയിലും വരാറുണ്ട്. ഇപ്പോൾ ഒരു സ്ക്വയർ തന്നിട്ട് അതിൻ്റെ ലെങ്ത്ത് ബ്രെഡ്ത്ത് ഒക്കെ വെച്ചിട്ടുള്ള റിലേഷനൊക്കെ തന്നിട്ട് അതുപോലെ ഇത്തരത്തിലുള്ള പ്രോബ്ലം ഉണ്ടാവും. രണ്ട് കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് പോസിറ്റീവ് ഇൻറ്റിജേഴ്സിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് 306 ആണ്. അതിലെങ്ങനെ നമ്മൾ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ഇക്കാക്കും, കോൺസിക്യൂട്ടീവ് പോസിറ്റീവ് ഇൻറ്റിജർ ആണ് അല്ലേ. അപ്പോൾ ഒരു എക്സ് ഒരു നമ്പർ ആണെങ്കിൽ അതിന് തൊട്ടടുത്തുള്ള കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള ഇൻറ്റിജർ എന്ന് പറയുന്നത് എക്സ് പ്ലസ് 1 ആയിരിക്കും. സോ അതിൻ്റെ പ്രൊഡക്റ്റാണ് 306 എന്ന് പറഞ്ഞിട്ടുള്ളത്. സോ എക്സിൻ്റെ എക്സ് പ്ലസ് 1 ഈക്വൽ ടു 306. ഇംപ്ലൈസ് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്താൽ മതി, എക്സ് സ്ക്വയർ പ്ലസ് എക്സ് ഇസ് ഈക്വൽ ടു 306. ഇപ്പോൾ ഒരു ക്വാഡ്രാറ്റിക് ഫോമിലേക്കായല്ലോ. സോ ഇത്തരത്തിൽ ഇങ്ങനെ തന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഇതുപോലെ വേർഡ് പ്രോബ്ലംസ് തന്നു കഴിഞ്ഞാലും, ഇപ്പോൾ ലെങ്ത്ത് ബ്രെഡ്ത്ത് പോലെയുള്ള അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് തന്നു കഴിഞ്ഞാലും ഇതുപോലെ ഒരു ക്വാഡ്രാറ്റിക് ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം. ഇനി അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഒരു ക്വാഡ്രാറ്റിക് ഫോം തന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ഫോം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സൊല്യൂഷൻസ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിൻ്റെ സീറോസ് അല്ലെങ്കിൽ റൂട്ട് ഒക്കെ എങ്ങനെ കണ്ടുപിടിക്കാം. ഈ ഒരു ഇക്വേഷൻ അല്ലേ, സോ ഇതിൻ്റെ റൂട്ട് എങ്ങനെ കണ്ടുപിടിക്കാം. മൂന്ന് മെത്തേഡ്സാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഫസ്റ്റ് 1 സൊല്യൂഷൻ ബൈ ഫാക്ടറൈസേഷൻ ആണ്. ഇതും അധികം പറയേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം 9th സ്റ്റാൻഡേർഡ് നിങ്ങളിത് ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ് അല്ലേ. ഒരു ക്വാഡ്രാറ്റിക് ഫോർമുല തന്നു കഴിഞ്ഞാൽ എങ്ങനെ അതിനെ ഫാക്ടറൈസ് ചെയ്ത് മാറ്റണം എന്നുള്ളത്, അതായത് ഈ എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി എന്ന് തന്നു കഴിഞ്ഞാൽ എങ്ങനെ അതിനൊരു എക്സ് മൈനസ് സി ഇൻറ്റു എക്സ് മൈനസ് ഡി എന്നുള്ള ഒരു പ്രൊഡക്റ്റാക്കി മാറ്റും, എന്നിട്ട് അതിനെ അങ്ങനെ സീറോ ആയിട്ട് ഇക്വേറ്റ് ചെയ്യും. സോ എക്സ് ഈക്വൽ ടു സി ആൻഡ് എക്സ് ഈക്വൽ ടു ഡി ഒക്കെ എന്നുള്ള ഫോമിലേക്ക് എത്തിച്ച് സൊല്യൂഷനായി. അപ്പോൾ ഈ രീതിയിൽ എങ്ങനെ ഫാക്ടറൈസ് ചെയ്യും നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള കാര്യമാണ്. എങ്കിലും സ്പ്ലിറ്റിംഗ് മിഡിൽ ടേം മെത്തേഡ് വെച്ചിട്ടുള്ള ഒരു പ്രോബ്ലം നമുക്ക് ചെയ്ത് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ള പ്രോബ്ലമാണ് എടുക്കുന്നത്. 2x സ്ക്വയർ മൈനസ് 5x പ്ലസ് 3 ഇസ് ഈക്വൽ ടു 0 എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ ആണ് എടുക്കുന്നത്. അപ്പോൾ മിഡിൽ ടേമിന് ആദ്യം സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം.
2x square minus 2x minus 3x and the DD and split the other. Where DD and key numbers the conduit coming in an A and B and uncle conduit can A plus B and the Varanda minus 5 ana, AB and the Varanda that 2 into 3 the product, that is 6. Upon the chair, the 6 in the factors of the Ned Nukale plus or minus 1, plus or minus 6, plus or minus 2, plus or minus 3. So 2 and 3 added in minus 2 minus 3 added in into minus 5 vitum, product at the 6 in vitum. So numbers either kiana minus 2 minus 3, which is equal to 0. In the Edamani. Okay, but plus 3 would end up plus 3 is equal to 0. Neither and anything young pair aki, then and anything pair aki. Common item given the 2x worth the year come. So if it a baki and the number x a baki and I would have 1 a baki and dow. Even then I had a minus 1 and minus 3 and worth the year another. So if it a baki or x and the even a minus 1 and is equal to 0. X minus 1 and the term will common item one. So x minus 1 worth the year the and baki would have 2x a come, even a minus 3 a come. Is equal to 0. Implies x minus 1 is equal to 0 or 2x minus 3 is equal to 0. This example under implies x equal to 1 or 2x equal to 3 implies x equal to 3 by 2. Appa rendu values x equal to 1 adupole x equal to 3 by 2 aanu ee oru quality equation solution ennu parayunnathu. So ittarathile factorize cheyidond pala method ilode allengil namukku chila case gal ingane cheyyam a plus b and a minus b square is equal to a square plus 2ab plus b square add identity ubayogichittu namukku cheyyam allengil namma attarathile padichittulla pala identities undu adakku ubayogichittu namukku ittarathile factorize cheyidittu zero aayittu equate cheyidittu solution kandupidikkam. So adana first namma discuss cheyidundirunna method ennu parayunnathu. Ini randamatha method ilekku povam. The method solution by completing the square. Now, we will use the formula in the square formula. We will solve it. So, we will use the example x square plus 2x plus 1 is equal to 0 quadratic equation. So, this is the square. Now, x square in the coefficient 1 and x in the coefficient that is half, that is square, add, subtract. Okay. So, x in the coefficient 2 is 2 in the half is 2 by 2 is 1. So, x square plus 2x is 2x is the half in the square. Half in the square is 1 in the square. 1 in the square add edu, subtract edu. You did plus 1 already in the other way. Okay. In the even a form in a matronuka. X square plus 2x plus 1 square on. Either x plus 1 whole square in the formula. Okay. The expansion is ever another. In the baki, you would minus 1 under. Then you would plus 1 is equal to 0 on one. X plus 1 whole square plus 0 away minus 1 plus 1 on 0 on is equal to 0 on one. That is x plus 1 into x plus 1 is equal to 0. Factors I marry along. You don't need 0 at equate. X plus 1 is equal to 0 or x plus 1 is equal to 0 implies x equal to minus 1 or x equal to minus 1. In case, x equal to minus 1. So, here are repeating roots. X equal to minus 1 and repeating roots. Okay. So, x square coefficient 1 is x in the coefficient half in the square add a subtract. A. So, add a plus b whole square is formula. The constant constant is constant. The constant is constant. The constant is constant. The constant is constant. For example, x plus 1 whole square minus 9 is equal to 0 in the formula. I don't know if you can get it. X plus 1 whole square is equal to 9 and the formula is equal to 9. So x plus 1 whole square is equal to 9 in the variable. X plus 1 is equal to plus or minus root 9 which is equal to plus or minus 3 in the variable. That is x plus 1 is equal to plus or minus 3. That is split the two. And the solution and x plus 1 is equal to 3 or x plus 1 is equal to minus 3. X plus 1 is equal to 3 and x in the value in the IQ 2 IQ or x plus 1 is equal to minus 3 and x in the value in the IQ minus 3 minus 1 is equal to minus 4 IQ. So, and the solutions are getting. Apo, therapy constants in the value of the case.
ഇപ്പോ ഞാൻ പറഞ്ഞിരിക്കുന്ന രീതിയാണ് ഒന്നുകൂടി എളുപ്പമെന്ന് തോന്നുന്നു. കാരണം ഇപ്പൊ ഇത്തരത്തിലുള്ളത്, അതായത് 2x²-5x+3=0 എന്നുള്ള ഫോമിലാണ് തന്നിരിക്കുന്നതെങ്കിൽ ഇവിടെ എക്സ്ക്വയറിന്റെ കോഫിഷ്യന്റ് 2 ആണ്, 1 അല്ല. സോ എന്ത് ചെയ്യാം, എല്ലാ ടേംസിനെയും 2 കൊണ്ട് അങ്ങ് ഡിവൈഡ് ചെയ്തിട്ട് എക്സ്ക്വയറിന്റെ കോഫിഷ്യന്റ് അങ്ങ് 1 ആക്കാം. എന്നിട്ട് ഇപ്പൊ പറഞ്ഞതുപോലെ അപ്പൊ എന്ത് വരും, x²-5/2 x+3/2=0 എന്നുള്ള ഫോമിൽ ആവും. എക്സിനെ ഈ കോഫിഷ്യന്റ് എടുക്കുക, അതിന്റെ സ്ക്വയർ ആഡ് ചെയ്യുക, സബ്ട്രാക്ട് ചെയ്യുക. സോ വളരെ എളുപ്പത്തിൽ നമുക്കൊരു സംഭവത്തിന്റെ സ്ക്വയർ പ്ലസ് ഒരു കോൺസ്റ്റന്റ് എന്നുള്ള രീതിയിൽ കിട്ടും. ഇനി ഇങ്ങനെ അല്ലാത്തൊരു രീതി നമ്മുടെ ടെക്സ്റ്റിൽ പറയുന്നുണ്ട്. അതായത് ഫസ്റ്റ് ടേം 2x² അല്ലേ, അതിനെ അങ്ങ് നമുക്കൊരു സംഭവത്തിന്റെ, അതായത് a² എന്നുള്ള ഫോമിലേക്ക് ആക്കാം. അതിനെന്ത് ചെയ്യണം, x² ഫോമിൽ തന്നെയാണ്, പക്ഷെ 2² ഫോമിലല്ല. അതിന് വേണ്ടിയിട്ട് എല്ലാ ടേംസിനോട് കൂടി ഒരു ഇൻറ്റു 2 ചെയ്യാം. ഓക്കെ, സോ ഇവിടെ 2 ചെയ്യുമ്പോൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 4x²-10x+6=0 എന്നുള്ള ഫോമിലാവും. അപ്പോൾ ഇവിടെ ഒരു 2x² എന്നുള്ള ഫോമിലേക്ക് എത്തി. ദെൻ ഇവിടെ 10x ആണ്, സോ a+b² എന്നൊക്കെയുള്ള ഒരു ഫോമിലേക്ക് എത്തുന്ന പോലെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. എയുടെ പ്ലേസിൽ കിടക്കുന്നത് 2x ആണ്, സോ 2 × 2x എഴുതി വെച്ചു. ഓക്കെ, ഇൻറ്റു ഇനി ബി നമുക്ക് വേണം. 2ab അല്ലേ സെക്കൻഡ് ടേം, 2 റെഡിയായി, എ റെഡിയായി, ബി. അപ്പം എന്തായിരിക്കും, ഇവിടെ 10 ആണ് നമുക്ക് വരുന്നത്. സോ എന്തായാലും ഒരു 5 വേണം, 5 × 2=10 ആണ്. പക്ഷെ ഇവിടെ 2 എക്സ്ട്രാ ആണ് അല്ലേ, അത് വാല്യൂ വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടി അതുകൊണ്ട് അങ്ങ് ഡിവൈഡ് ചെയ്യാം. ഓക്കെ, +6=0 എന്നുള്ള ഫോമിലായി. ഇനി എന്ത് ചെയ്യാം, 2x² അതുപോലെ എഴുതി, -2 × 2x × 5/2 അതുപോലെ എഴുതി. ഇതിപ്പോൾ a²-2ab+ ഇവിടെ ഒരു b² മാറുന്ന അല്ലേ, അപ്പൊ അവിടെ കൂടി ഒന്ന് റെഡി ആക്കാനുണ്ട്. ഇവിടെ ഒരു +6=0 എന്നുള്ള ഫോം കൂടി ഉണ്ട്. ഓക്കെ, ഇനി ചെയ്യേണ്ടത് നമ്മുടെ ഇവിടെ x ന്റെ വാല്യൂ ഉണ്ടല്ലോ, ഇതിന്റെ സ്ക്വയർ എന്ത് ചെയ്യുക, ആഡ് ചെയ്യുക, സബ്ട്രാക്ട് ചെയ്യുക, നമ്മൾ തൊട്ടുമ്പ് ചെയ്തതുപോലെ. അപ്പൊ ആ സ്ക്വയർ ഇതിലേക്ക് ചേരുമ്പോൾ ഇതൊരു a+b² എന്നുള്ള ഫോമിലാവും. ഇവിടെ ഒരു കോൺസ്റ്റൻസ് വരും, അതിനെ സോൾവ് ചെയ്ത് ഒരു സിംഗിൾ കോൺസ്റ്റന്റ് ആയി മാറും. ഇത് നേരത്തെ ഡിസ്കസ് ചെയ്തതുപോലെ എന്ത് ചെയ്താൽ മതി, അപ്പുറത്തേക്ക് കൊണ്ടുപോവുക, 0 ആയിട്ട് ഇക്വേറ്റ് ചെയ്യുക, സംഭവങ്ങളൊക്കെ റെഡിയാക്കി സൊല്യൂഷൻ കണ്ടുവയ്ക്കുക, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് 3-ാമത്തെ മെത്തേഡ് കൂടി നോക്കാം. ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്തതിൽ വെച്ച് ഏറ്റവും സിമ്പിളസ്റ്റ് ആയിട്ടുള്ള ഒരു ഫോമാണ് ക്വാഡ്രാറ്റിക് ഫോം എന്ന് പറയുന്നത്. അതായത് ഒന്നുമില്ല, a²+bx+c=0 എന്ന് പറഞ്ഞ ജനറൽ ആയിട്ടുള്ള ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷന്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് x=-b+(-√b²-4ac/2a). സോ എ എന്താണ്, ബി എന്താണ്, സി എന്താണെന്നൊക്കെ നമുക്ക് ഈ സൊല്യൂഷന്റെ, സൊല്യൂഷൻ അല്ല, ഈ ഒരു ഫോമുലയിൽ നിന്ന് നമുക്ക് കിട്ടും, ക്വാഡ്രാറ്റിക് ഇക്വേഷൻ നിന്ന് കിട്ടും. അത് ജസ്റ്റ് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഈ റൂട്ടിൻ്റെ ഉള്ളിൽ കിടക്കുന്ന b²-4ac എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തെ നമ്മൾ വിളിക്കുന്ന പേര് ഡിസ്ക്രിമിനന്റ് ആണ്. ഓക്കെ, സോ ക്വാഡ്രാറ്റിക് ഫോം കഴിഞ്ഞിട്ട് നമുക്കൊരു നേച്ചർ ഓഫ് റൂട്ട്സും കൂടി പറയാനുണ്ടായിരുന്നു. അതായത് ഈ ഡിസ്ക്രിമിനന്റ് എന്താണോ അതിനനുസരിച്ചായിരിക്കും നമുക്ക് റൂട്ട്സ് അല്ലെങ്കിൽ സൊല്യൂഷൻസ് വരുന്നത്. ഇൻ കേസ് b²-4ac 0 ആണെങ്കിൽ എന്ത് പറ്റും, x=-b. ഈ ടേം കംപ്ലീറ്റ് 0 ആയിപ്പോയി അല്ലേ, -b/2a എന്ന് വരും. അതായത് ഒരു യുണീക്ക് സൊല്യൂഷൻ ആയിരിക്കും. ഇൻ കേസ് b²-4ac <= 0 ആണെങ്കിലോ, അതായത് റൂട്ടിനുള്ളിൽ പോസ്റ്റ് ചെയ്യുന്നവരാണ് അത് എക്സിസ്റ്റ് ചെയ്യും. സോ -b+√b²-4ac/2a എന്ന് പറയുന്ന സൊല്യൂഷനും -b√b²-4ac/2a എന്ന് പറയുന്ന സൊല്യൂഷൻ, അതായത് ഡിസ്റ്റിങ്റ്റ് ആയിട്ടുള്ള രണ്ട് സൊല്യൂഷൻസ് നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, 2 സൊല്യൂഷൻസ് ഡിസ്റ്റിങ്റ്റ് ആണ്. ഇൻ കേസ് ഇവിടെ യുണീക്കാന്ന് പറയുന്നത് റിപ്പീറ്റിംഗ് ആണെന്നുള്ള മീനിങ്ങിലാണ് കേട്ടോ. x=2 ഒരു വാല്യൂ കിട്ടുകഴിഞ്ഞാൽ അത് റിപ്പീറ്റിംഗ് ആണെന്നുള്ള മീനിങ്ങിലാണ് നമ്മളിവിടെ പറയുന്നത്. ഇൻ കേസ് b²-4ac <= 0 ആണെങ്കിലും അപ്പൊ എന്ത് വരും, റൂട്ടിൻ്റെ ഉള്ളിൽ നെഗറ്റീവാ വരാം. അത് നമുക്ക് റിയൽ നമ്പറിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ, ഇല്ല. സോ ദർ ഈസ് നോ റിയൽ റൂട്ട്സ്, അതിന് റൂട്ട്സ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. റിയൽ നമ്പേഴ്സിൽ അതിലെന്തില്ല, സൊല്യൂഷൻ ഇല്ല എന്നേ പറയാൻ പറ്റും. ഇപ്പൊ ഡിസ്ക്രിമിനന്റ് വാല്യൂ 0 ആണെങ്കിൽ യുണീക്ക് സൊല്യൂഷൻ അല്ലെങ്കിൽ റിപ്പീറ്റിംഗ് സൊല്യൂഷൻ ആയിരിക്കും. >0 ആണെങ്കിൽ രണ്ട് ഡിസ്റ്റിങ്ക് ആയിട്ടുള്ള സൊല്യൂഷൻ കിട്ടും. <0 ആണെങ്കിൽ ദർ ഇസ് നോ റിയൽ സൊല്യൂഷൻ. സോ ഏത് ക്വാഡ്രാറ്റിക് ഫോം തന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫോമുല ഉപയോഗിച്ചുകൊണ്ട് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നമുക്ക് നേരത്തെ ഒരു ക്വസ്റ്റ്യൻ എടുക്കാം, x²+2x+1=0. a1 ആണ്, ബി എന്താണ്, 2 ആണ്, c=1. സോ ആദ്യം ഡിസ്ക്രിമിനന്റ് കണ്ടുവയ്ക്കാം, b²-4ac = 2²-1
4 into 1 into 1 is equal to 2 square 4 ana. Again 4 into 1 into 4 nu varnal sorry 1 into 1 nu varnal 4 aniyana so 4 minus 4 is equal to 0 nu varu adhaile discriminant 0 aayittu vanu so repeating root aayirikum appo x equal to minus b plus or minus root of b square minus 4ac by 2a is equal to minus b da value endanu 2 aanu minus 2 0 aayipoy alle plus or minus 0 by 2 into 1, 2 എന്ന് വരും അതായത് 2 2 ക്യാൻസൽ ചെയ്താൽ മൈനസ് 1 വരും സോ ഇതിന്റെ റൂട്ട് അല്ലെങ്കിൽ സൊല്യൂഷൻ എന്ന് പറയുന്നത് x = മൈനസ് 1 ആണ് സോ ഈ രീതിയിൽ എ ബി സി ഈ ഫോർമുലയിൽ അപ്ലൈ ചെയ്ത ഏത് ഫോർമുല അല്ലെങ്കിൽ ഏത് ക്വാഡ്രാറ്റിക് ഫോർമുല ഇക്വേഷൻ തന്നു കഴിഞ്ഞാലും നമുക്ക് ഈ രീതിയിൽ സൊല്യൂഷൻ കണ്ടുപിടിക്കാം സോ ഇത്രയാണ് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് മൂന്ന് മെത്തേഡ്സ് സൊല്യൂഷൻ കണ്ടുപിടിക്കാനുള്ള മൂന്ന് മെത്തേഡ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു പിന്നെ അതുപോലെ ഡിസ്ക്രിമിനന്റ് എന്താണ് അതിന്റെ നേച്ചർ വെച്ചിട്ട് റൂട്ടിന്റെ നേച്ചറും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം ആ കാര്യങ്ങളും ഒന്ന് മനസ്സിലാക്കി വയ്ക്കും അവസാനമായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്ന ചാപ്റ്റർ അരിത്തമെറ്റിക് പ്രോഗ്രഷൻസ് ആണ് സോ എന്താണ് ഒരു അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ഞാൻ ഒരു എക്സാമ്പിൾ ആയിട്ട് 2, 4, 6, 8 എക്സെട്ര എന്ന് പറയുന്ന ഒരു സീക്വൻസ് എടുക്കുകയാണ് ഓക്കെ സോ ഫസ്റ്റ് രണ്ട് ടേംസ് ഞാൻ എടുത്തു 4 മൈനസ് 2 എന്ന് പറയുന്നത് 2 ആണ് അതുപോലെ 4 6 എടുത്തപ്പോൾ 6 മൈനസ് 4 എന്ന് പറയുന്നതും എന്താണ് 2 ആണ് 6 8 എടുത്തപ്പോൾ 8 മൈനസ് 6 എന്ന് പറയുന്നത് 2 ആണ് തൊട്ടടുത്ത് കിടക്കുന്ന ഏത് രണ്ട് നമ്പേഴ്സ് എടുക്കുമ്പോഴും അത് തമ്മിലുള്ള ഡിഫറൻസ് 2 ആണ് വരുന്നത് സോ അതായത് ഒരു ഫിക്സഡ് ആയിട്ടുള്ള നമ്പർ ആണ് അല്ലേ ഇത്തരത്തിൽ ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഡിഫറൻസ് വരുന്ന ഒരു പ്രോഗ്രഷനെ അല്ലെങ്കിൽ ലിസ്റ്റ് ചെയ്ത നമ്പേഴ്സിനെയാണ് നമ്മൾ അരിത്തമെറ്റിക് പ്രോഗ്രഷൻസ് എന്ന് പറയുന്നത് ഓക്കെ സോ ഇതിൻ്റെ ടേംസിനെ നമ്മൾ a1, a2, a3, a n, etc. എന്നുള്ള ഫോമിലാണ് പറയാനുള്ളത് ഫൈനൽ ടേംസ് ഉള്ള അരിത്തമെറ്റിക് പ്രോഗ്രഷൻസ് ഉണ്ട് ഇൻഫിനിറ്റ് ടേംസ് ഉള്ള അരിത്തമെറ്റിക് പ്രോഗ്രഷൻസ് ഉണ്ട് സോ ഈ ഫിക്സഡ് ആയിട്ട് കിടക്കുന്ന ഈ ഡിഫറൻസ് നമ്മൾ വിളിക്കുന്നത് കോമൺ ഡിഫറൻസ് എന്നാണ് നമ്മൾ ഡിനോട്ട് ചെയ്യാറുള്ളത് സ്മോൾ ലെറ്റർ ഡി വെച്ചിട്ടാണ് ഓക്കെ അതുപോലെ ഈ എ വൺ എന്ന് പറയുന്ന ഫസ്റ്റ് ടേമിനെ നമ്മൾ ഫസ്റ്റ് ടേം എന്ന് തന്നെയാണ് വിളിക്കാറുള്ളത് അതിൽ നമ്മൾ ഡിനോട്ട് ചെയ്യാറുള്ളത് എ എന്നുള്ള ലെറ്റർ ഉപയോഗിച്ചിട്ടാണ് സോ എയും ഡി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരു അരിത്തമെറ്റിക് പ്രോഗ്രഷൻ്റെ ജനറൽ ഫോം എഴുതാൻ പറ്റും ഡി കിട്ടുന്നപ്പോൾ എങ്ങനെയായിരിക്കും ഏതെങ്കിലും രണ്ട് നമ്പേഴ്സ് എടുക്കുക സോ എ ടു മൈനസ് എ വൺ അല്ലെങ്കിൽ എ ത്രീ മൈനസ് എ ടു അങ്ങനെ ഓരോ തൊട്ടടുത്ത് കിടക്കുന്ന ഓരോ നമ്പേഴ്സ് എടുത്തിട്ട് ഡിഫറൻസ് കണ്ടുപിടിച്ചാൽ ഒരു ഫിക്സഡ് നമ്പർ ആണെങ്കിൽ അത് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ആയിരിക്കും സോ അത്തരത്തിൽ ചെക്ക് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഉണ്ടാവും ഓക്കെ ദെൻ എയും ഡിയും വെച്ചിട്ട് ജനറൽ ഫോം ഈ രീതിയിൽ പറയാം a + d ദെൻ അടുത്ത ടേമിന് കൂടെ ഒരു ഡിയും കൂടി ആഡ് ചെയ്യും അല്ലേ a + 2d അടുത്ത ടേമിന് കൂടെ ഒരു ഡി കൂടി വരും a + 2d കൂടി ഒരു ഡി കൂടി ആഡ് ചെയ്താൽ a + 3d എക്സെട്ര nth ടേമിൽ എന്തായിരിക്കും a + n - 1 × d ആയിരിക്കും സോ ഈ രീതിയിൽ nth ടേമിൻ്റെ ഫോർമുല നമ്മൾ a + n - 1 × d ആണ് നമ്മൾ ഒരുപാട് സ്ഥലത്ത് ഇത് യൂസ് ചെയ്യുന്നതാണ് സമ്മിൻ്റെ കേസ് പറഞ്ഞപ്പോഴൊക്കെ നമുക്കിത് വളരെ അത്യാവശ്യം വന്നിട്ടുണ്ടായിരുന്ന കുറച്ച് സംഭവങ്ങളായിരുന്നു കാരണം ഏതെങ്കിലും എന്നോ ഡിയോ എയോ ഏതെങ്കിലുമൊക്കെ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫോർമുല ഉപയോഗിക്കാവുന്നതാണ് അതുപോലെ ഏതെങ്കിലുമൊക്കെ മൂന്നോ നാലോ മൂന്ന് സാധനങ്ങളൊക്കെ തന്നതിന് മൂന്ന് വേരിയബിൾസിൻ്റെ വാല്യൂസ് നിങ്ങൾക്ക് തന്ന് നാലാമത്തെ വേരിയബിൾ കണ്ടുപിടിക്കാനുള്ള ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും അതായത് ഒരു പ്രോഗ്രഷൻ ഇതുപോലെ തന്നിട്ട് എയും ഡി ഒക്കെ തരും അതിന്ന് 10th term അല്ലെങ്കിൽ 100th term ഒക്കെ കണ്ടുപിടിക്കാൻ പറയും സോ എന്നിൻ്റെ വാല്യൂ അറിയാം നിങ്ങൾക്ക് എ എൻ ആയിരിക്കും അപ്പോൾ കണ്ടുപിടിക്കേണ്ടി വരിക ചില കേസിൽ nth term തന്നിട്ടുണ്ടായിരിക്കും ഫസ്റ്റ് ടേമോ ഡിയോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ കണ്ടുപിടിക്കേണ്ടി വരിക അങ്ങനെ തിരിച്ചു മറിച്ചുള്ള ഒരുപാട് പ്രോബ്ലംസ് നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് സോ അതൊക്കെ ശ്രദ്ധിക്കണം ഇനി നമുക്ക് എ എൻ എന്താന്ന് പറഞ്ഞു പിന്നെ നമുക്ക് പറയാനുള്ളത് സമ്മാണ് സം ഓഫ് ഫസ്റ്റ് എൻ ടേംസ് ഓക്കെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ഫസ്റ്റ് എൻ ടേംസിൻ്റെ സമ കണ്ടുപിടിക്കാനുള്ള ഫോർമുലാസ് നമ്മളെ കയ്യിലുള്ളത് ഫസ്റ്റ് ഏതായിരുന്നു SN = എസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എൻ എന്താണ് എത്ര ഫസ്റ്റ് എൻ ടേംസ് അല്ലേ സോ ആ എൻ ആണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് എസ് എൻ എന്നുള്ളത് സോ SN = n/2 × 2a + n - 1 × d എന്നാണ് നമ്മുടെ ജനറൽ ഫോർമുല ഓക്കെ ഇതിൽ നിന്ന് നമ്മൾ വേറെ രണ്ട് ഫോർമുലാസ് കൂടി ഡെറൈവ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു അതായത് നമുക്ക് ഫസ്റ്റ് ടേമും അതുപോലെ ലാസ്റ്റ് ടേമും അറിയാമെന്നുണ്ടെങ്കിൽ a + an എന്നുള്ള ഇക്വേഷൻ നമുക്ക് യൂസ് ചെയ്യാം ഇനി ചിലപ്പോൾ അത് ഫൈനൈറ്റ് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ആണെങ്കിൽ ലാസ്റ്റ് ടേം നമുക്ക് അറിയുന്നുണ്ടോ സോ അതിന് നമുക്ക് ഇങ്ങനെ കൂടി എഴുതാം n/2 × a + l എൽ എന്ന് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് ലാസ്റ്റ് ടേമാണ് ഇത് എ എൻ എന്ന് പറയുന്നത് nth ടേം അതായത് എത്ര ടേംസ് ആണോ നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് ആ ലാസ്റ്റ് ടേമാണ് ഫൈനൽ നമ്പർ എന്ന് പറയുമ്പോൾ ആ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ്റെ തന്നെ ലാസ്റ്റ് ടേം
സോ ഈ മൂന്ന് ഇക്വേഷൻസ് ഫോർമുലാസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സമ്മ് കണ്ടുപിടിക്കാം. ഒരുപാട് പ്രോബ്ലംസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, സമ്മ് തന്നിട്ട് തിരിച്ച് എ പി ഏതാന്ന് കണ്ടുപിടിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ടൈപ്പ് പ്രോബ്ലംസ് ഈ ഭാഗത്തു നിന്ന് വരാനുണ്ട്. പറയാനുള്ള കൺസെപ്റ്റ് വളരെ കുറച്ചാണെങ്കിലും ക്വസ്റ്റ്യൻസ് പല ഡിഫറെൻറ്റ് ടൈപ്പിലുള്ളതാണ്. സോ എല്ലാം വർക്കൗട്ട് ചെയ്ത് നോക്കണം. സോ ഇത്രയൊക്കെയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടായിരുന്നത്. അഞ്ച് ചാപ്റ്റേഴ്സിലെ മെയിൻ ആയിട്ടുള്ള എല്ലാ കൺസെപ്റ്റുകൾ കാര്യങ്ങളും നമ്മൾ കവർ ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷേ പ്രോബ്ലംസ് നമുക്ക് എല്ലാതും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, വളരെ വളരെ കുറച്ച് പ്രോബ്ലംസ് മാത്രമേ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ ഓൾമോസ്റ്റ് നമ്മൾ ക്ലാസ്സുകളുടെ എല്ലാ പ്രോബ്ലംസും നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അതെല്ലാം വർക്കൗട്ട് ചെയ്യുക, കൺസെപ്റ്റുകൾ ജസ്റ്റ് ബൈ ഹാർട്ട് ചെയ്യാതെ എന്താണ് സംഭവം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കുക. പ്രോബ്ലംസും അതുപോലെ തന്നെ, ഒരു പ്രോബ്ലം ബൈ ഹാർട്ട് ചെയ്യരുത്, അപ്പോഴേ നമുക്ക് ഏത് പ്രോബ്ലം എക്സാമിന് വന്നു കഴിഞ്ഞാലും അത് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. സോ നന്നായിട്ട് പഠിക്കുക. ഓൾ ദ ബെസ്റ്റ്. താങ്ക് യു.